അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇലാ ഹളറത്തു റൂഹി നബിയനാ വ സയ്യിദനാ മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വഇലാ ഹളറത്തി അർവാഹി ജമീഉൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. വഇലാ ഹളറത്തി ശൈഖന സിയ വലിയല്ലാഹിൽ മടൂർ. قدس الله تعالى سره اللذيز. ويلا حضرتي ارواح جميع المؤمنين والمؤمنات. ويلا حضرتي شيخ خاجة معين الدين الدشتي الجميري قدس الله تعالى سره العزيز الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. ربي اغفر لي آمين يا رب العالمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر غاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافي مزيدا. اللهم صل وسلم على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. الصلاة والسلام عليك يا سيدنا يا رسول الله. الصلاة والسلام عليك يا سيدنا يا حبيب الله. الصلاة والسلام عليك يا شيخنا يا سي ولي الله. أوصل اللهم ثواب ما قرأناه من القرآن العظيم إلى حضرة روح نبينا وسيدنا مصطفى محمد صلى الله عليه وسلم. اللهم وإلى حضرات سائر الأنبياء والأولياء والعلماء والشهداء والزهداء والصديقين والصالحين
وإلى حضرة أرواح جميع المؤمنين والمؤمنات وإلى حضرة شيخنا سيم ولي الله المدبور قدس الله تعالى سره العزيز اللهم وإلى حضرة خجا معين الدين الجشتي الجمير قدس الله تعالى سره العزيز اللهم بحقهم تقبل منا مجلسنا تقبل منا مجلسنا اللهم تقبل منا مجلسنا اللهم تقبل منا مجلسنا اللهم تقبل منا مجلسنا يسر لنا امورنا مع واحد لقلوبنا يسر عسيرنا وسهل امورنا واقل هوائجنا وأد ديوننا واشف امراضنا يا شافي الامراض اللهم انت تعلم ذنوبنا فاغفرها وتعلم عيوبنا فاسترها وتعلم احوالنا فاصلحها وتعلم ديوننا فادها وتعلم امراضنا فاشفها وتعلم حوائجنا فاقضها يا ارحم الراحمين اللهم اغفر لنا وارحمنا امين ولوالدينا ولمشايخنا ولأساتيذنا ولمن عاننا ولمن أطعمنا ولمن نوصانا بالدوار ولمن ماتوا منا ولجميع المؤمنين والمؤمنات اللهم إنا نسألك علما نافعا وعملا متقبلا ورزقا حلالا طيبا وخلقا حسنا وعمرا واسعا في طاعتك ومرضاتك طويلا آمين اللهم وإلى حضرات من ماتوا منا من آبائنا وأمهاتنا وسائر أقربائنا اللهم وإلى حضرات أمي ومن مات من أهلنا ومن ماتوا من أوصانا بالدعاء اللهم اغفر لنا ولهم نور قبورنا وقبورهم بنور القرآن وسع قبورنا وقبورهم ببركة القرآن شرف قبورنا وقبورهم بشرف القرآن اللهم اجعلنا وإياهم من أهل الجنة ولا تجعلنا ولا إياهم من أهل النار اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات ربنا آتنا في الدنيا حسنة آمين وفي الآخرة حسنة وقنا عذاب النار ربنا هب لنا من أزواجنا وذرياتنا قرة عين واجعلنا للمتقين إماما ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم آمين برحمتك يا أرحم الراحمين وصلى الله تعالى وسلم على خير خلق سيدنا محمد وآله وصحبه أجمعين سبحان ربك رب العزة عما يصفون وسلام على المرسلين
വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദുലില്ലാഹ്, ഏറ്റവും ബഹുമാന ആദരവുകൾ നിറഞ്ഞ, അറിവിനിലാവ് കാണുന്ന സയ്യിദ് കുടുംബങ്ങളും പരിശുദ്ധമായ മജ്ലിസ് വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന അറിവിനിലാവിന്റെ പ്രിയപ്പെട്ട പണ്ഡിത മഹത്തുക്കള്, പണ്ഡിത കുടുംബങ്ങള്, പവിത്രമായ ഈ മജ്ലിസിനെ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട ഉമ്മമാർ, ബാപ്പമാർ, നല്ലവരിൽ നല്ലവരായ ചെറുപ്പക്കാരെ, ചെറുപ്പക്കാരികൾ, അറിവിനിലാവ് വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന അറിവിനിലാവിന്റെ പ്രിയപ്പെട്ട പൂമ്പാറ്റ മക്കളെ, ലോകത്തിന്റെ നാനാഭാഗത്തിരുന്ന് പരിശുദ്ധമായ ഈ മജ്ലിസ് വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട അറിവിനിലാവിന്റെ കുടുംബങ്ങളെ, അൽഹംദുലില്ലാഹ്, ഇന്ന് അറിവിനിലാവിന്റെ 318-ാമത്തെ മജ്ലിസാണ്. അള്ളാഹു നമ്മുടെ പവിത്രമായ ഈ മജ്ലിസ് നമ്മളിൽ നിന്ന് അള്ളാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ. അതോടുകൂടെ ഇന്ന് നമ്മുടെ മജ്ലിസിൽ നമ്മള് നടത്തുന്നത് മഹാനായ ഹാജ മുഈനുദ്ദീൻ ജിഷ്തി അജ്മീർ ഖദ്ദസല്ലാഹു തആല സിർഹുൽ അസീസ് വരീബ് നവാസ്, ഇന്ത്യയുടെ സുൽത്താൻ, പാവങ്ങളുടെ സുൽത്താൻ എന്നറിയപ്പെടുന്ന മഹാനരായ ഹാജാ തങ്ങളുടെ ഉറൂസ് മുബാറക്കാണ് ഇന്ന് നമ്മളിൽ നമ്മുടെ ചാനലിൽ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അല്ലാഹു അവിടുത്തെ പുരുത്തവും അവിടുത്തെ സ്നേഹവും അവിടുത്തെ തിരുനോട്ടവുമുള്ള മജ്ലിസായിട്ട് അല്ലാഹു നമ്മുടെ പവിത്രമായ മജ്ലിസിനെ അല്ലാഹുവിനെ കബൂൽ ചെയ്യണേ റഹ്മാനെ, സ്വീകരിക്കണേ റഹ്മാനെ, സ്വീകരിക്കണേ റഹ്മാനെ, ഇജാബത്ത് തന്നിനി കബൂലാക്കണേ അല്ലാ. യൂട്യൂബിലും ഫേസ്ബുക്കിലും ലൈവായി ഈ പ്രോഗ്രാം വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട അറിവിനിലാവിന്റെ കുടുംബങ്ങൾ, ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ 8 മണിക്കാണ്, കൃത്യം 8 മണിക്കാണ് ഇന്ന് നമ്മൾ പ്രോഗ്രാം ആരംഭിച്ചത്. ഇൻഷാ അല്ലാ ആളുകള് ലൈവില് എത്തിപ്പെടുന്നുള്ളൂ. ഇൻഷാല്ലാ 8 മണിയാകുമ്പോഴേക്ക് ലൈവ് തുടങ്ങുമെന്നറിഞ്ഞപ്പോ ഈ ലൈവിൽ അറിവിനിലാവിന്റെ പവിത്രമായ പരിശുദ്ധമായ ഈ മജ്ലിസിൽ സംഗമിക്കാൻ വന്ന അറിവിനിലാവിന്റെ പ്രിയപ്പെട്ട 10,000-ക്കണക്കിന് കുടുംബങ്ങൾ, അള്ളാഹു എല്ലാവരിലും വലിയ ബറക്കത്ത് നൽകട്ടെ. എല്ലാവരിലും അള്ളാഹു വലിയ ബറക്കത്തും റഹ്മത്തും സന്തോഷവും നിഅമത്തും അള്ളാഹു വേണി വർദ്ധിപ്പിച്ചു നൽകണേ റഹ്മാനെ. ആമീൻ റഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഹാജാ തങ്ങളുടെ ആണ്ടാണ് ഇൻഷാല്ലാ. അജ്മീർ ഹാജാ തങ്ങളുടെ അവിടുത്തെ പേരിൽ നമ്മൾ ഇന്ന് യാസീൻ ഓതുന്നുണ്ട്. എല്ലാവരോടും യാസീൻ ഓതാൻ വേണ്ടി പറഞ്ഞിരുന്നു, നിങ്ങൾ ഓതിയിട്ടുണ്ടാകുമെന്നാണ് ഇൻഷാല്ലാ കരുതുന്നത്. യാസീൻ ഓതാൻ വേണ്ടി എല്ലാ മുഅ്മിനീങ്ങളോടും പറഞ്ഞിരുന്നു. അജ്മീർ ഹാജാ തങ്ങളുടെ പേരിൽ യാസീൻ ഓതാൻ പറ്റുന്നവരൊക്കെ യാസീൻ ഓതണം എന്ന് പറഞ്ഞിരുന്നു. എത്ര ആള് ഓതി ഓതിയിട്ടുണ്ടാകും എന്നാണ് കരുതുന്നത്. ഇൻഷാല്ലാ നമ്മളേതായാലും ഇന്ന് ഹാജാ തങ്ങളുടെ പേരിൽ ഇൻഷാല്ലാ യാസീൻ ഓതുന്നുണ്ട്. അല്ലാഹു പവിത്രമായ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് ഹാജാ തങ്ങളുടെ പൊരുത്തം അല്ലാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്ത്യയുടെ സുൽത്താൻ,
എന്നാണ് മഹാനായ ഹാജാ തങ്ങൾ. ഗരീബു നവാസ്, പാവങ്ങളെ വല്ലാതെ സ്നേഹിച്ചവരാ, പാവങ്ങളെ വല്ലാതെ ഇഷ്ടപ്പെട്ടവരാ, പാവങ്ങളെ വല്ലാതെ മഹത്വത്തിൽ വെച്ചവരാ. അജ്മീരിൽ നമുക്ക് പോവണം, പോവണം. അജ്മീർ, അജ്മീർ, അജ്മീർ ഹാജാ തങ്ങളുടെ പേരിൽ നമ്മൾ യാസീൻ നേർച്ചയാക്കിയാൽ, അജ്മീർ ഹാജാ തങ്ങളുടെ പേരിലെ നമ്മൾ ഫാത്തിഹ സൂറത്തുകൾ ഓതിയാൽ അതിന് വലിയ പവറുകൾ, വലിയ പവറുകൾ അല്ലാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകും. കാരണം എന്താ? അജ്മീർ ഹാജാ റളിയല്ലാഹു അൻഹു, അല്ലാഹു വലിയ മഹത്വം നൽകിയ മഹാനാ, വലിയ മഹത്വം നൽകിയ മഹാനാ. ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമ്മതപ്രകാരം, അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമ്മതപ്രകാരമാണ് മഹാനായ ഹാജാ റളിയല്ലാഹു അൻഹു ഇന്ത്യയിലേക്ക് തന്നെ വരുന്നത്. നിങ്ങൾ ഇന്ത്യയിൽ വരണം, ഇന്ത്യയിൽ ചെന്നിട്ട് പരിശുദ്ധമായ ദീനിന്റെ പ്രചരണം, ഹിദായത്തിന്റെ വെള്ളി വെളിച്ചം ജനങ്ങളിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് മഹാനായ ഹാജാ റളിയല്ലാഹു അൻഹുവിനെ പരിശുദ്ധമായ ഇന്ത്യ, നമ്മുടെ ഇന്ത്യ രാജ്യത്തേക്ക് പറഞ്ഞു വിടുന്നത് തന്നെ. ഹാജാ റളിയല്ലാഹു അൻഹു നമ്മുടെ രാജ്യത്ത് വന്നതിന് ശേഷം ഒരുപാട് മാറ്റങ്ങൾ, ഒരുപാട് ആളുകളെ ഹിദായത്തിന്റെ വഴിയിലേക്ക് കൊണ്ടുവരാൻ ആ മഹാനുഭാവനിലൂടെ ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഹിദായത്തിന്റെ വെള്ളി വെളിച്ചത്തിലേക്ക് കൊണ്ടുവരാൻ അല്ലാഹു സാധിപ്പിച്ചു. അല്ലാഹുവേ, വലിയ മഹാനാണ് അജ്മീർ ഹജാ റളിയല്ലാഹു അൻഹു, വലിയ മഹാൻ, വലിയ മഹാൻ. അള്ളാഹു അജ്മീർ തങ്ങളുടെ ബറക്കത്ത് കൊണ്ട്, അജ്മീർ തങ്ങളുടെ പൊരുത്തം കൊണ്ട് അള്ളാഹു ഈ മജ്ലിസിന് വലിയ ഇജാബത്ത്, വലിയ ഇജാബത്ത് അള്ളാഹുവേ നീ പ്രദാനം ചൊരിയണേ റഹ്മാനേ, നീ പ്രദാനം ചൊരിയണേ റഹ്മാനേ, നീ പ്രദാനം ചൊരിയണേ അല്ലാഹ്. ആമീൻ റഹ്മതിക യാ അർഹമർ റഹീം. ഇൻഷാഅല്ലാഹ് നമ്മള് ഹദ്ദാദ് ആരംഭിക്കുകയാണ്. എല്ലാ മുഅ്മിനീങ്ങളും, നിങ്ങൾക്ക് സ്ക്രീനില് ഹദ്ദാദ് കാണാൻ കഴിയും. സ്ക്രീനിൽ ഇൻഷാഅല്ലാഹ് നിങ്ങൾക്ക് ഹദ്ദാദ് എല്ലാവരും നിങ്ങൾ ഇരിക്കുന്ന മജ്ലിസിൽ നിങ്ങൾ വെള്ളം വെക്കണം. ഹാജാതങ്ങൾ ആണ്ടാണല്ലോ, നമ്മളെല്ലാവരും യാസീൻ ഓതുന്നുണ്ട് ഹാജാതങ്ങളെ ഹളറത്തിലേക്ക്. എല്ലാരും യാസീൻ ഓതിയില്ലേ? ഇൻഷാല്ലാ ഞാൻ ചോദിക്കും അവസാനം, യാസീൻ ഓതണം, ഓതാത്തവരുണ്ടെങ്കിൽ ഓതണം കേട്ടോ. അപ്പോ ഇന്ന് നമ്മൾ യാസീൻ ഓതുന്നുണ്ട് ഹാജാ തങ്ങളുടെ പേരിലും, നമ്മിൽ നിന്ന് മരിച്ചുപോയവരെ പേരിലും, മടവൂർ ഷെഹുനാന്റെ പേരിലുമായിട്ട് ഒരു യാസീൻ ഓതിയിട്ട് ഇൻഷാല്ലാ നമുക്ക് ദുആരിക്കാം. നമ്മൾ എന്നും തുടങ്ങുന്നത് പോലെ ഹദ്ദാദ് റാതീബ് ഇൻഷാല്ലാ തുടങ്ങാണ്. എല്ലാ മുഅ്മിനീങ്ങളും ഹദ്ദാദിൽ പങ്കെടുക്കുക. എല്ലാ മുഅ്മിനീങ്ങളും ഇൻഷാല്ലാ ഹദ്ദാദ് റാതീബ് കൂടെ പങ്കെടുക്കുക. കൂടെ ഇൻഷാല്ലാ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ കഴിയും, നിങ്ങൾ കൂടെ ഇരുന്ന് ചൊല്ലാം. അല്ലാഹുവേ ഞങ്ങളുടെ മജ്ലിസ് ദുആക്ക് ഇജാബത്തുള്ള മജ്ലിസ് ആയിട്ട്, വലിയ ഇജാബത്തുള്ള اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين
ربي اغفر لي آمين يا رب العالمين. بسم الله الرحمن الرحيم ألف لام ميم ذلك الكتاب لا ريب فيه هدى للمتقين الذين يؤمنون بالغيب ويقيمون الصلاة ومما رزقناهم ينفقون والذين يؤمنون بما أنزل إليك وما أنزل من قبلك وبالآخرة هم يوقنون أولئك على هدى من ربهم وأولئك هم المفلحون وإلهكم إله واحد لا إله إلا هو الرحمن الرحيم الله لا إله إلا هو الحي القيوم لا تأخذه سنة ولا نوم له ما في السماوات وما في الأرض من ذا الذي يشفع عنده إلا بإذنه يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء وسع كرسيه السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم لله ما في السماوات وما في الأرض وإن تبدوا ما في أنفسكم أو تخفوه يحاسبكم به الله فيغفر لمن يشاء ويعذب من يشاء والله على كل شيء قدير آمن الرسول بما أنزل إليه من ربه والمؤمنون كلا آمن بالله وملائكته وكتبه ورسله لا نفرق بين أحد من رسله وقالوا سمعنا وأطعنا غفرانك ربنا وإليك المصير لا يكلف الله نفسا إلا وسعها لها ما كسبت وعليها ما اكتسبت ربنا لا تؤاخذنا إن نسينا أو أخطأنا ربنا ولا تحمل علينا إصرا كما حملته على الذين من قبلنا ربنا ولا تحملنا ما لا طاقة لنا به واعف عنا واغفر لنا وارحمنا أنت مولانا فانصرنا على القوم الكافرين لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير سبحان الله والحمد لله ولا إله إلا الله والله أكبر سبحان الله والحمد لله ولا إله إلا الله والله أكبر سبحان الله والحمد لله ولا إلا الله الله أكبر سبحان الله وبحمده سبحان الله العظيم سبحان الله وبحمده سبحان الله العظيم سبحان الله وبحمده سبحان الله العظيم ربنا اغفر لنا واتب علينا إنك أنت التواب الرحيم ربنا اغفر لنا واتب علينا إنك أنت التواب الرحيم ربنا اغفر لنا واتب علينا إنك أنت التواب الرحيم اللهم صل على محمد اللهم صل عليه وسلم اللهم صل على محمد اللهم صل عليه وسلم اللهم صل على محمد اللهم صل عليه وسلم أعوذ بكلمات الله التامات من شر ما خلق أعوذ بكلمات الله التامات من شر ما خلق أعوذ بكلمات الله التامات من شر ما خلق بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم
رضينا بالله رب النبي الإسلام دينا وبمحمد النبي رضينا بالله رب النبي الإسلام دينا وبمحمد النبي رضينا بالله رب النبي الإسلام دينا وبمحمد النبي بسم الله الحمد لله الخير وشر بمشيئة الله بسم الله الحمد لله الخير وشر بمشيئة الله بسم الله الحمد لله الخير وشر بمشيئة الله آمنا بالله واليوم الآخر تبنا إلى الله ماتنا والآخر آمنا بالله واليوم الآخر تبنا إلى الله ماتنا والآخر آمنا بالله واليوم الآخر تبنا إلى الله ماتنا والآخر يا ربنا واعف عنا وامح الذي كان منا يا ربنا واعف عنا وامح الذي كان منا يا ربنا واعف عنا وامح الذي كان منا يا ذا الجلال والإكرام متنا على دين الإسلام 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 يا قوي يا متين اكف شر الظالمين يا قوي يا متين اكف شر الظالمين يا قوي يا متين اكف شر الظالمين اصلح الله امور المسلمين صرف الله شر المؤذين اصلح الله امور المسلمين صرف الله شر المؤذين اصلح الله امور المسلمين صرف الله شر المؤذين يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير يا فارج الهم ويا كاشف الغم يا من لعبده يغفر ويرغم يا فارج الهم ويا كاشف الغم يا من لعبده يغفر ويرغم يا فارج الهم ويا كاشف الغم يا من لعبده يغفر ويرغم استغفر الله رب البرايا ونستغفر الله من الخطايا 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 എല്ലാവരും ചൊല്ലി ഫലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് لا اله الا الله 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 لا اله الا لا إله إلا الله لا إله إلا الله
لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله إله إلا الله لا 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 إله إلا الله إلا الله لا إله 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 إلا الله محمد رسول الله صلى الله عليه وسلم محمد رسول الله صلى الله عليه وسلم محمد رسول الله صلى الله عليه وسلم شرفا وكرما ومجدا وعلما ورضي الله تعالى من أهل بيته الطيبين الطاهرين وصحابه الأكرمين وأزواجه الطاهرات أمهات المؤمنين والتابعين لهم بإحسان إلى يوم الدين وعنا وعن والدينا وعن مشايخنا وعن أساتذتنا وعن جميع المسلمين وعلينا معهم وعلينا معهم برحمتك يا أرحم الراحمين بسم الله الرحمن الرحيم بسم الله الرحمن الرحيم قل هو الله أحد الله الصمد
ലം യലദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. لسيدنا الفقيه المقدم الشيخ محمد بن علي بالوي ووصوله وفروعه وكافة ساداتنا آل بالوي. إن الله ولي درجاتي وينفعنا به وبعلومهم وأسراره وأنواره وبركاتهم في الدين والدنيا والآخرة. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. رب اغفر لي آمين يا رب العالمين. وإلى أرواح جميع ساداتنا الصوفية أينما كانوا من مشارق الله إلى مغاربها. إن الله يعلي درجاتي وينفعنا بهم وبعلوم وأسرارهم ويلحقنا بهم في لطف وخير وعافية. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. رب اغفر لي آمين يا رب العالمين. وإلى حضرة صاحب الراتب الكبير القطب الشهير الحبيب عبد الله بن العلوي اللذاذ ما علوي وصوله وفروعه. إن الله يعلي درجاتهم في الجنة وينفر ضريقهم ويعيد علينا من بركات وأسرارهم وأنوارهم في الدين والدنيا والآخرة. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. رب اغفر لي آمين يا رب العالمين. لكافة عباد الله الصالحين ولوالدينا ولوالديكم ولكافة المسلمين. إن الله يغفر له ويرحمه ويصلح أمور المسلمين ويكفيهم شر المؤذين ويتقبل الله منا ومنكم ويرزقنا وإياكم حسن الخاتمة عند الموت في خير ولطف وعافية. وإلى حضرة روح نبينا وسيدنا مصطفى محمد صلى الله عليه وسلم وإلى حضرة الشيخ ناصي ولي الله المدبوري قدس الله وسره العزيز وإلى حضرة خواجة معين الدين الجشني
الاجمين قدس الله سره العزيز والى حضره ارواح جميع المؤمنين والمؤمنات الفاتحه اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين ربي اغفر لي آمين يا رب العالمين الحمد لله رب العالمين حمدا يوافي نعمه ويكافئه مزيدا اللهم صل وسلم على سيدنا محمد وعلى آل سيدنا ومولانا محمد آمين اللهم إنا نسألك بحق الفاتحة المعلمة وسبق المثاني أن تفتح لنا كل خير وأن تتفضل علينا بكل خير وأن تجعلنا من أهل الخير وأن تعاملنا يا مولانا معاملتك لأهل الخير وأن تحفظنا في أدياننا وأنفسنا وأهلينا وأولادنا وصحابنا بنا وأحبابنا ومن نوصانا من كل مهنة وفتنة وشدة وبؤس وضير ومن سهر ساهر وعين عين وحسد حاسد ومكر ماكر وفتن مفتن وظلم ظالم ومن شد الوباء والطهور إنك ولي لكل خير ومتفضل بكل خير ومعطي لكل خير برحمتك يا أرحم الراحمين يا أرحم الراحمين يا أرحم الراحمين പരിശുദ്ധമായ ഹദ്ദാദ് റാതിബിന്റെ മജ്‌ലിസ് അല്ലാഹ് ഞങ്ങളിലൂടെ കബൂലാക്ക് അല്ലാഹ് സ്വീകരിക്കണേ റഹ്മാനെ ജനലക്ഷങ്ങൾ ആമീൻ പറയുന്ന പവിത്രമായ മജ്‌ലിസാണ് പരിശുദ്ധമായ റജബ് മാസമാ ഈ റജബ് മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ അല്ലാഹുവേ പവിത്രമായ ഈ രാവിലെ ലക്ഷക്കണക്കിന് വിശ്വാസികളെ ഒരുമിച്ചുകൂടി ചൊല്ലി ഹദ്ദാദ് റാതിബിന്റെ മജ്‌ലിസ് അല്ലാഹു കബൂലാക്ക് റബ്ബേ സ്വീകരിക്കണേ റഹ്മാനെ സ്വീകരിക്കണേ റഹ്മാനെ ഇജാബത്ത് തന്ന് ഞങ്ങൾ അനുഗ്രഹിക്കണം അല്ലാഹ് ഇജാബത്ത് തന്ന് ഞങ്ങൾ അനുഗ്രഹിക്കണേ റഹ്മാനെ അല്ലാഹുവേ ലോകത്തിന്റെ നാനാ ഭാഗത്തിലുള്ള ജനലക്ഷങ്ങൾ ഹദ്ദാദ് റാതിബ് ചൊല്ലി നിന്നിലേക്ക് കൈകൾ ഉയർത്തുകയാൽ നീ ഇഷ്ടപ്പെട്ട മഹാനായ ഹജാ മുഈനുദ്ദീനുൽ ജിസ്തിയിൽ ജമീൻ ഖദ്സല്ലാഹു സർറുൽ അസീർ മഹാനുഭാവന്റെ ഉറൂസ് മുബാറക് നടക്കുന്ന മജ്‌ലിസാണ് അല്ലാഹുവേ അവിടുത്തെ ഹളറത്തിലേക്ക് ഞങ്ങൾ മജ്‌ലിസിനെ എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടക്കമുള്ള എല്ലാ അമ്പിയാക്കന്മാരെ ഹളറത്തിലേക്ക് ഞങ്ങൾ മജ്‌ലിസിനെ എത്തിക്കണേ റഹ്മാനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹടക്കമുള്ള മുഴുവൻ സ്വഹാബത്തിന്റെ ഹളറത്തിലേക്ക് ഞങ്ങൾ മജ്‌ലിസിനെ എത്തിക്കണേ റഹ്മാനെ ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹടക്കമുള്ള മുഴുവൻ മഹദിമാരെ ഹളറത്തിലേക്കും എത്തിക്കണം അല്ലാഹ് ഹദ്ദാദ് തങ്ങളടക്കമുള്ള മഹാന്മാരുടെ ഹളറത്തിലേക്ക് എത്തിക്കണേ റഹ്മാനെ ഞങ്ങളെന്ന് ഒരുമിച്ചൂടിയത് ഹാജാ തങ്ങൾ ഉറൂസിന് വേണ്ടിയാണ് ഇന്ത്യയുടെ സുൽത്താൻ വരീബു നവാ ഖുത്ബുൽ ഹിംദായ മഹാനായ ഹാജാ തങ്ങൾ അല്ലാഹുവേ നീ വലിയ മഹത്വം നൽകിയവരാണ് അജ്മീർ പാപാന ഹളറത്തിലേക്ക് അല്ലാഹ് ഞങ്ങളെ മജ്‌ലിസിനെ എത്തിക്കണം അല്ലാഹ് ഖുത്ബുൽ അഖ്താബ് ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി സല്ലല്ലാഹു
സർറഹുൽ അസീസ് മഹാന ബാവന്റെ ഹദറത്തിലേക്ക് എത്തിക്കണേ അല്ലാഹ് അല്ലാഹുവേ അല്ലാഹുവേ ഞങ്ങളെ മജ്ലിസിനെ കബൂലാക്കണേ റഹ്മാനേ അല്ലാഹുവേ നീ സ്വീകരിക്കണേ റഹ്മാനേ അല്ലാഹ് പതിനായിരങ്ങൾ ഹദ്ദാദറാത്തി ബജല്ലി അല്ലാഹുവേ നീ കബൂലാക്കണേ അല്ലാഹ് ഈ ഹദ്ദാദിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ മജ്ലിസിൽ ഞങ്ങളെ മുന്നിൽ ഞങ്ങളെ വെച്ച വെള്ളമുണ്ട് റബ്ബേ ആ വെള്ളത്തിൽ നീ ബറക്കത്ത് നൽകണം അല്ലാഹ് ശിഫ നൽകണേ റഹ്മാനേ ശിഫ നൽകണേ റഹ്മാനേ റാഹത്ത് നൽകണേ റഹ്മാനേ ഹജാ തങ്ങളെ പൊരുത്തമുള്ള മജ്ലിസ് അല്ലാഹുവേ ലക്ഷക്കണക്കിന് കുടുംബങ്ങള് ഈ പവിത്രമായ മജ്ലിസിൽ ഹാജാത്തങ്ങളെ പേരിൽ യാസീൻ ഓതിയിട്ടുണ്ട് അല്ലാഹു അറിവിന്ദിലാവിന്റെ കുടുംബങ്ങൾ ഹജാത്തങ്ങളെ പേരിൽ യാസീൻ ഓതിയിട്ടുണ്ട് അല്ലാ എല്ലാ നിന്നോട് ഞങ്ങൾ സമർപ്പിക്കുകയാണ് നീ കബൂലാക്കണേ അല്ലാ സ്വീകരിക്കണേ അല്ലാ സ്വീകരിക്കണേ അല്ലാ സ്വീകരിക്കണേ അല്ലാ അല്ലാഹുവേ ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയ മഹാരഥന്മാരായ ഉസ്താദന്മാരെ പണ്ഡിതന്മാർ കൂട്ടുകുടുംബങ്ങള് ഞങ്ങളെ മാതാപിതാക്കള് പാവപ്പെട്ട എന്റെ ഉമ്മയടക്കം പലരും ഖബറിലാണ് അല്ലാഹുവേ ആ ഖബറുകളെല്ലാം നീ സ്വർഗമാക്കണേ റഹ്മാനേ വിശാലമാക്കണേ റഹ്മാനേ വിശാലമാക്കണേ റഹ്മാനേ അവരെ ഞങ്ങളെയും ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടെ സ്വർഗത്തിൽ നീ ഒരുമിച്ചൂട്ടി അനുഗ്രഹിക്കണം അല്ലാ അല്ലാ ഞങ്ങളെ ഖൈറായ മുറാദുകൾ മുഴുവനും നീ ഹാസുലാക്കി തരണേ റഹ്മാനേ ഞങ്ങളെ ഖൈറായ മുറാദുകൾ മുഴുവനും നീ ഹാസുലാക്കി തരണേ റഹ്മാനേ ഞങ്ങളെ ഖൈറായ മുറാദുകൾ മുഴുവനും നീ ഹാസുലാക്കി റബ്ബേ വിഷമങ്ങളെല്ലാം മാറ്റി റബ്ബേ സങ്കടങ്ങളെല്ലാം നീക്കണേ റഹ്മാനേ ദുഃഖങ്ങളെല്ലാം മാറ്റണേ റഹ്മാനേ ഹോസ്പിറ്റലിൽ കിടന്ന് അറിവിന്നിലാവ് കേൾക്കുന്നവരുണ്ട് അവിടെ കേൾക്കുന്നിടത്തെല്ലാം വെള്ളം വെക്കുന്നവരുണ്ട് അല്ലാഹുവേ നീ അവർക്ക് നീ ശിഫ നൽകണേ റഹ്മാനേ സമാധാനം നൽകണേ റഹ്മാനേ റാഹത്ത് നൽകണേ റഹ്മാനേ ഹജാത്തങ്ങളെ പൊരുത്തം നൽകണേ റഹ്മാനേ ഹജാത്തങ്ങളെ തിരുനോട്ടം നൽകണേ റഹ്മാനേ ഹജാത്തങ്ങളെ സ്നേഹം നൽകണേ അല്ലാ ജനലക്ഷങ്ങൾ അറിവിന്ദിലാവിന്റെ മജ്ലിസ് കേട്ടുകൊണ്ടിരിക്കുകയാണ് റബ്ബേ അവരുടെ എല്ലാ വീടുകളിൽ നീ ബറക്കത്ത് നൽകണേ റഹ്മാനേ ഹദ്ദാദ് റാത്തീബിന്റെ കാവൽ കൊടുക്കണേ അല്ലാ ഹദ്ദാദ് റാത്തീബിന്റെ കാവൽ കൊടുക്കണേ അല്ലാ ഹദ്ദാദ് റാത്തീബിന്റെ കാവൽ കൊടുക്കണേ അല്ലാ ഹദ്ദാദ് റാത്തീബിന്റെ കാവൽ നീ നൽകണേ അല്ലാ ഞങ്ങളെ മജ്ലിസ് കാണുന്ന മുഴുവൻ ആളുകൾക്കും ഈ ഹദ്ദാദ് റാത്തീബിന്റെ കാവൽ നൽകിയിട്ട് അല്ലാ നീ അനുഗ്രഹിക്കണേ അല്ലാ ആമീൻ റഹ്മതിക യാ ആമീൻ അർഹമർ റഹീമീ വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈറിൽകി സയ്യിദനാ മുഹമ്മദ് വാലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലാഹു കബൂൽ ചെയ്യട്ടെ അല്ലാഹു സ്വീകരിക്കുമാറാവട്ടെ അല്ലാഹുവേ ഇജാബത്ത് തന്ന് ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ റഹ്മാനെ ഇജാബത്ത് തന്ന് ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ അല്ലാ ഇൻഷാ അല്ലാ എല്ലാവരും ഇൻഷാ അല്ലാ മജ്ലിസിൽ വെച്ച വെള്ളം ഇൻഷാ അല്ലാ മജ്ലിസിൽ വെച്ച വെള്ളം എല്ലാവരും കുടിക്ക് ഇൻഷാ അല്ലാ എല്ലാവരും പെട്ടെന്ന് ഇൻഷാ അല്ലാ ഹദ്ദാദ് റാത്തീബ് ചൊല്ലി മന്ത്രിച്ച വെള്ളം
ആ വെള്ളത്തിലൂടെ നമ്മുടെ എല്ലാ വിഷമങ്ങളും നമ്മുടെ എല്ലാ രോഗങ്ങളും അല്ലാഹു മാറ്റി തരട്ടെ. എല്ലാ സങ്കടങ്ങളും അല്ലാഹു മാറ്റി തരട്ടെ. ഇൻഷാ അല്ലാഹ് മഹാനായ ഹാജാത്തങ്ങൾ അവിടത്തെ ഉറൂസ് മുബാറക് ഇൻഷാ അല്ലാഹ് ആരംഭിക്കുകയാണ്. അല്ലാഹുവേ നീ കബൂലാക്ക റബ്ബേ, സ്വീകരിക്ക റബ്ബേ, സ്വീകരിക്ക അല്ലാഹ്. എല്ലാവരും വെള്ളം കുടിച്ചില്ലേ? എല്ലാവരും ഇൻഷാ അല്ലാഹ് ലൈവിൽ ഇറങ്ങി നിങ്ങൾ കുടിച്ചു കഴിഞ്ഞാൽ ഉടനെ തുടങ്ങാണ്. എല്ലാവരും വെള്ളം കുടിക്കണം. എല്ലാ മുഅ്മിനീങ്ങളും ഇൻഷാ അല്ലാഹ് എല്ലാ മുഅ്മിനീങ്ങളും കുടിക്കണം. അല്ലാഹു ഇജാബത്ത് നൽകട്ടെ. അല്ലാഹു ഇജാബത്ത് നൽകട്ടെ. അല്ലാഹുവേ നീ ഇജാബത്ത് തന്ന് ഞങ്ങൾ അനുഗ്രഹിക്കണേ റഹ്മാനേ. ഇൻഷാ അല്ലാഹ് എല്ലാ മുഅ്മിനീങ്ങളും പെട്ടെന്ന് അജ്മീരിൽ വാഴുന്ന രാജേരേ, ഖാജാ മോയിനുദ്ദീൻ തിങ്കളെ, പാപികൾ ഞങ്ങളെ കാക്കണേ, പാപം പോറുക്കാൻ തുണയേകണേ. ചെല്ലൂ അജ്മീരിൽ വാഴുന്ന രാജരേ, ഖാജാ മോയിനുദ്ദീൻ തിങ്കളേ, പാപികൾ ഞങ്ങളെ കാക്കണേ, പാപം പോറുക്കാൻ തുണയേകണേ. ചൊല്ലി അജ്മീരിൽ വാഴുന്ന രാജരേ, ഖാജാ മോയിനുദ്ദീൻ തിങ്കളേ, പാപികൾ ഞങ്ങളെ കാക്കണേ, പാപം പോറുക്കാൻ തുണയേകണേ. അജ്മീരിൽ വാഴുന്ന രാജരേ, ഖാജാ മോയിനുദ്ദീൻ തിങ്കളേ, പാപികൾ ഞങ്ങളെ കാക്കണേ, പാപം പോറുക്കാൻ തുണയേകണേ. ചെല്ലൂ അജ്മീരിൽ വാഴുന്ന രാജരേ, ഖാജാ മോയിനുദ്ദീൻ തിങ്കളേ, പാപികൾ ഞങ്ങളെ കാക്കണേ, പാപം പോറുക്കാൻ തുണയേകണേ. അഹദേവനിൽ നിത്യ ജീവിതോ, നയിച്ചുല്ലാസയേത് തങ്ങളെ, കനിയേണം അവിടള ഞങ്ങളെ, കരുണേത്തൽ വഴികൾ അജ്മീരിൽ വാഴുന്ന രാജരേ, ഖാജാ മോയിനുദ്ദീൻ തിങ്കളേ, പാപികൾ ഞങ്ങളെ കാക്കണേ, പാപം പോറുക്കാൻ തുണയേകണേ. യാ ഹബീബല്ലാഹ് യാ സീദനാ
സല്ലം ദായിമന അബദ അലാ ഹബീബിക ഖൈറുൽ ഖൽഖി കുല്ലിഹി മൗലായ സല്ലി വസല്ലം ദായിമന അബദ അലാ ഹബീബിക ഖൈറുൽ ഖൽഖി കുല്ലിഹി അക്രമൽ ഖൽഖി മാനി മൻ ആലോദ ബിഹി സീവാകാനി ദാഹോലോലിൽ ഹദീസിൽ അമിമി മൗലായ മൗലായ സല്ലി വസല്ലം ദായിമൻ അബദ അലാ ഹബീബിക ഖൈറുൽ ഖൽഖി കുല്ലിഹി വലയ്യ ദിക റസൂലല്ലാഹി ജാഹു കബീ ഈദൽ കരീമോ തഹല്ല ബിസ്മി മുൻതഖിമീ മൗലായ മൗലായ സല്ലി വസല്ലം ദായിമൻ അബദ അലാ ഹബീബിക ഖൈറുൽ ഖൽഖി കുല്ലിഹിമീ അല്ലാഹ ഫാഇൻ ജ്യോതിക ദുനിയാവാമിലോലോമിക്കൗഹി വൽക്കലമീ മൗലായ മൗലായ സല്ലി വസല്ലം ദായിമൻ അബദ അലാ ഹബീബിക ഖൈറുൽ ഖൽഖി കുല്ലിഹി അനഫ്സുലം طقنتي من زلتي لعظما إن الكبائر في وفرانك اللهم مولاي مولاي صلي وسلم دائما أبدا هلا حبيبك خاي للخلق كلهم لعل رهما ترى بهنا يقسموها تغطي على حسب العصيان في القسم مولاي مولاي صلي وسلم دائما أبدا ألا حبيبك خاي للخلق كلهم يا ربي واجعل رجاء غير منعكس لديك واجعل حساب غير منخرم مولاي مولاي صلي وسلم دائما أبدا على حبيبك
क्या खाए दिल हल्के को लेके में वल तो बिया बेदी काफी दारे ने नाल हो सबर मता तदो अहवालो अल गाजी मी मौलाय मौलाय सल्ली वसा लिमदाइमान अबदा अला हबीबी क्या खाय लिल हल्के को लेके में वल तो हुबे आबदी काफी तारीने इन्ना लहो सबर मता तदो अहवालो अल गाजी मी मौलाय मौलाय सल्ली वसा लिमदाइमान अबदा अला हबीबी क्या खाय लिल हल्के को लेके में वक्दल्ले सुहबी सला तिम्मिन कादा इमती अलन नबी बिमोल हल्लू वामन सजिमी मौलाय मौलाय सल्ली वसा लिमदाइमान अबदा अला हबीबी क्या खाय लिल हल्के कुल्लिहिमी वल्लाली वसहबी तो मत्ता भेनाल हो अखिली तो कावन का वल्हिल में वल करमी मौलाय मौलाय सल्ली वसा लिमदाइमान अबदा अला हबीबी क्या खाय लिल हल्के कुल्ली में वल्लाली वसहबी तो मत्ता बेड़ेनाल हो अहिले तू कावन का वल्हिल में वल करमी मौलाय मौलाय सल्ली वसा लिमदाइमान अबदा अला हबीबी क्या खाय लिल हल्के कुल्लिहिमी मारन हज अदबा तिलबानी री हो सबा वा अतुरा बल्ली सगा दिलणी सी पिन अमी मौलाय मौलाय सल्ली वसा लिमदाइमान अबदा अला हबीबी क्या खाय लिल हल्के कुल्लिहिमी अल्लबी बकरुआल ओ मरी वाल्लालियो वगल उस्माना दिल करमी मौलाय मौलाय सल्ली वसा लिमदाइमान अबदा अला हबीबी क्या खाय दिल हल्के कुल्लिहिमी सईदिन सबै तल्हा بيرا تيو ابين او في العشير الكرمي مولاي مولايا صلي وسلم دائما ابدا الا حبيبي كهاي للحلق كل همي يا ربي بالمصطفى يا رب يا
റബ്ബി ബിൽ മുസ്തഫ ബല്ലിഗ് മഖാസിദനാ വഖ്ഫിർ ലനാ വഖ്ഫിർ ലനാ വഖ്ഫിർ ലനാ മമദ യാ വാസിയൽ കറമി യാ റബ്ബി ബിൽ മുസ്തഫ ബല്ലഗ മഖാസിദന വഗ്ഫിർ ലന മമദ യാ വാസി അൽ കറമി ചൊല്ലോ യാ റബ്ബി രണ്ട് കൈകളി ഉയർത്തി രണ്ട് കൈ ഉയർത്തി ചൊല്ലി യാ റബ്ബി ബിൽ മുസ്തഫ ബല്ലഗ മഖാസിദന واغفر لنا ما مضى يا واسع الكرم يا ربي بالمصطفى بلغ ما قصيدنا واغفر لنا ما مضى يا واسع الكرم يا ربي بالمصطفى بلغ ما قصيدنا واغفر لنا ما مضى يا واسي الكرم مولايا مولايا صل وسلم دائما ابدا على حبيبك للحلق كلهم مولايا صلي وسلم دائما ابدا على حبيبك للحلق كلهم يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم مولايا مولايا صلي وسلم دائما ابدا على حبيبك خير الخلق كلهم സ്വീകരിക്കണേ റഹ്മാനേ സ്വീകരിക്കണേ റഹ്മാനെ പവിത്രമായ റജബ് മാസമാണ് ഈ പരിശുദ്ധമായ റജബ് മാസത്തിലെ അല്ലാഹാജാതങ്ങളുടെ ഉറൂസ് നടത്താൻ ഒരുമിച്ചുകൂടിയ ജനസാഗരങ്ങൾ അല്ലാഹ ഞങ്ങൾ പുറത്തു ചൊല്ലി റബ്ബേ ഞങ്ങൾ ചൊല്ലിയ ബുറുദനെ കബൂലാക്കണേ റഹ്മാനെ സ്വീകരിക്കണമല്ലാ അല്ലാഹുവേ
ഈ ലക്ഷക്കണക്കിന് ഹർവിന്ദിലാവിന്റെ കുടുംബങ്ങളെ, എത്രയോ സയ്യിദന്മാരെ കുടുംബം ഞങ്ങളെ മജ്ലിസിൽ കാണുന്നുണ്ട്. അവരെ ഭാഗ്യവന്മാരാണ്, അവരെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ മജ്ലിസിനെ കബൂലാക്കണേ റഹ്മാനെ. എത്രയോ പണ്ഡിതന്മാരേ, എത്രയോ പണ്ഡിതന്മാരെ കുടുംബങ്ങൾ ഞങ്ങളെ മജ്ലിസിലുണ്ട്. അവരുടെ ഇൽമിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ മജ്ലിസിന് ഹിജാബത്ത് നൽകണം അല്ലാഹ്. ഹജ്ജ് ചെയ്ത എത്രയോ ഉമ്മമാര് ഞങ്ങളെ മജ്ലിസിലുണ്ട്. ഹജ്ജ് ചെയ്ത എത്രയോ പാപ്പമാര് ഞങ്ങളെ മജ്ലിസിലുണ്ട്. എത്രയോ പ്രായജന്മ ഉമ്മമാര് പാപ്പമാര് ആമീൻ പറയുന്ന പവിത്രമായ ഹറിവിന്ദിനാവിന്റെ മജ്ലിസ്. എത്രയോ പ്രിയപ്പെട്ട ചെറുപ്പക്കാര് ഞങ്ങളെ മജ്ലിസിലുണ്ട് റബ്ബേ. അറിവിന്ദിലാവിന്റെ പ്രിയപ്പെട്ട കുഞ്ഞുമക്കൾ ആമീൻ പറയുന്നുണ്ട്. പ്രവാസ ലോകത്തിനിന്ന് അല്ലാഹുവേ പരിശുദ്ധമായ മജ്ലിസ് കേട്ട് ആമീൻ പറയുന്നവരുണ്ട്. ഇന്ത്യ രാജ്യത്തിന്റെ കത്തം പുറത്തിമിരുന്ന് അറിവിന്ദിലാവെന്ന പവിത്രമായ ഈ മജ്ലിസിലിരുന്ന് വെറുതെ തള്ളിയിട്ട് നിന്നിലേക്ക് ഞങ്ങൾ കൈകൾ ഉയർത്തുകയാണ് റബ്ബേ. നീ തട്ടിക്കളയല്ലേ ഹല്ലാക്കി ഞങ്ങളെ മടക്കല്ലേ ഹല്ലാജ്മീർ ഹാജാതങ്ങളെ ഉറൂസിന്റെ മജ്ലിസാടന്ന് ഞങ്ങളെ മജ്ലിസിൽ നോട്ടം നൽകണേ റഹ്മാനെ. ജനലക്ഷങ്ങളെ ഹാജാതങ്ങളെ ഉറൂസിൽ പങ്കെടുത്തു കൊണ്ടിരിക്കുവായ ഞങ്ങൾക്കെല്ലാം മജ്മീറിൽ പോവാ. നീ തൗഫീഖ് നൽകണമല്ല അജ്മീരിൽ പോവാൻ തൗഫീഖ് നൽകണേ റഹ്മാനെ. അജ്മീരിലല്ല പോവണം ഞങ്ങൾക്ക്, അജ്മീർ ഹജാതങ്ങളെ ചാരത്തൊന്ന് ഞങ്ങൾക്ക് എത്തണോ. അല്ലാഹുവേ ഇന്ത്യയുടെ സുൽത്താനായിട്ട് ഹബീബായ തങ്ങൾ മദീനയിലെന്ന് പറഞ്ഞു വിട്ട മഹാനരാണ്. അല്ലാഹുവേ ങ്ങളുടെ ബറക്കത്ത് കൊണ്ട് അറിയുന്നിലാവിൽ ജനസാഗരങ്ങൾ ആമീൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെ ചൊല്ലിയ ബുറുദകൾ മുഴുവനും കബൂലാക്കിയിട്ട് ഹജാതങ്ങളെ ഹളറത്തിലേക്ക് എത്തിക്കണേ റഹ്മാനെ. മക്കളെ, പേരമക്കളെ, മഹാന്മാരായ ഹൗലിയാക്കന്മാരെ ഹളറത്തിലേക്ക് എത്തിക്കണേ അല്ലാ. അവിടുത്തെ തിരുനോട്ടം ഞങ്ങൾക്ക് നൽകണമല്ലാ. അവിടുത്തെ ഇഷ്ടം ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അവിടുത്തെ പൊരുത്തം ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഒരുപാട് ആഗ്രഹങ്ങൾ ഞങ്ങളെ മനസ്സിലുണ്ട്, ഒരുപാട് കൊതികൾ ഞങ്ങളെ മനസ്സിലുണ്ട്. അജ്മീർ ഹജാതങ്ങളെ ബറക്കത്ത് കൊണ്ട് മനസ്സിലെ ആഗ്രഹങ്ങളെല്ലാം സാധിപ്പിക്ക റബ്ബേ. അജ്മീർ ഹജാതങ്ങളെ ബറക്കത്ത് കൊണ്ട് മനസ്സിലുള്ള ആഗ്രഹങ്ങളെല്ലാം സാധിപ്പിച്ച് തരണേ അല്ലാ. ഹജാതങ്ങളെ ബറക്കത്ത് കൊണ്ട് മനസ്സിന് സമാധാനം നൽകണം ഹജാതങ്ങളെ ബറക്കത്ത് കൊണ്ട് മനസ്സിലെ ടെൻഷനെ മാറ്റിത്തരണേ ഹല്ലാ. ഹജാതങ്ങളെ ബറക്കത്ത് കൊണ്ട് മനസ്സിലെ പ്രയാസങ്ങളെ മുഴുവനും നീക്കി തരണേ ഹല്ലാ. ഹജാതങ്ങളെ ബറക്കത്ത് കൊണ്ട് മനസ്സിന് സമാധാനം തരണമല്ലാ. ഞങ്ങളെ മനസ്സ് ചെറിയ മനസ്സാണ്, പക്ഷേ ഒരുപാട് സങ്കടങ്ങൾ ആ മനസ്സിലുണ്ടെന്ന് നിനക്കറിയാമല്ലോ. ആരോടും പറയാൻ പറ്റാത്ത സങ്കടങ്ങൾ നിങ്ങളെ മനസ്സിലുണ്ട്. കുടുംബങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളായിട്ട് മനസ്സിന് സമാധാനമില്ലാതെ കഴിയുന്നവരുണ്ട്. പ്രിയപ്പെട്ട ഭർത്താവ് പിണക്കത്തിലായി ഒറ്റപ്പെട്ട് കറിയുന്ന ഭാര്യമാരുണ്ട്. ഭാര്യമാരുടെ സ്വഭാവം മോശമായി ഒറ്റപ്പെട്ട് കഴിയുന്ന പാവപ്പെട്ട ചെറുപ്പക്കാരായ പ്രിയപ്പെട്ട ഭർത്താക്കന്മാരുണ്ട്. പൊറ്റി വളർത്തിയ മക്കൾ മറ്റൊരു വഴിക്ക് തിരിഞ്ഞിട്ട് സങ്കടങ്ങൾ അനുഭവിക്കുന്ന ഉമ്മവാപ്പമാരുണ്ട്.
അല്ലാഹുവേ, ഉമ്മയില്ലാത്ത സങ്കടം അനുഭവിക്കുന്ന, പാപ്പയില്ലാത്ത സങ്കടം അനുഭവിക്കുന്ന മക്കളുണ്ട്, മക്കളുണ്ടായിട്ടും തിരിഞ്ഞു നോക്കാതെ, മക്കളെ തിരിഞ്ഞു നോക്കാതെ വിഷമങ്ങൾ അനുഭവിക്കുന്ന പ്രായമുള്ള ഉമ്മയും ബാപ്പയുമുണ്ട്. കുടുംബങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളാണ്, കുടുംബത്തിൽ തമ്മിൽ ഐക്യമില്ലാതെ, മനസ്സിന് സമാധാനമില്ലാതെ, അല്ലാഹുവേ സങ്കടങ്ങൾ ഒരുപാട് ഞങ്ങളെ മനസ്സിൽ നിന്റെ മുമ്പിൽ തുറന്നു വെക്കാനുണ്ട്. എല്ലാവരുടെ സങ്കടം ഈ ജനസാഗരങ്ങളുടെ ആമീനിന്റെ ബറക്കത്തുണ്ട്. ഫതഹാക്കി തരണേ അല്ലാഹ്, ഹാജാ തങ്ങളെ തവസ്സുലാക്കി നിന്നോട് ചോദിക്കുകയാണ് റബ്ബേ, ഹാജാ തങ്ങളെ തവസ്സുലാക്കി നിന്നോട് ചോദിക്കുകയാണ് റബ്ബേ. മടവൂർ ശൈഖുനാനെ തവസ്സിലാക്കി നിന്നോട് ചോദിക്കുകയാണ് റബ്ബേ, മടവൂർ പാപ്പാനെ തവസ്സിലാക്കി നിന്നോട് ചോദിക്കുകയാണ് റബ്ബേ. അല്ലാഹുവേ ഞങ്ങളെ മനസ്സ് നീ ക്ലിയറാക്കണേ റഹ്മാനെ, സങ്കടങ്ങളെല്ലാം മാറ്റിത്തരണേ റഹ്മാനെ, മനസ്സിലെ വിഷമങ്ങളെല്ലാം മാറ്റിത്തരണേ റഹ്മാനെ, കുടുംബജീവിതത്തിൽ ഒരു മതരണേ അല്ലാഹ്, കുടുംബജീവിതത്തിൽ ഐക്യം നൽകണേ അല്ലാഹ്, കുടുംബ ജീവിതത്തിൽ സമാധാനം നൽകണം അല്ലാഹ്. അല്ലാഹുവേ അൽഹംദുലില്ലാഹ്, ഇന്ന് മൂന്ന് സന്തോഷ വാർത്തകൾ വന്നിട്ടുണ്ട്, മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടായ മൂന്ന് സന്തോഷ വാർത്തകള്. ഒരു അമുസ്ലിമായ സഹോദരിയടക്കം അല്ലാഹുവേ മക്കളുണ്ടായ മൂന്ന് സന്തോഷ വാർത്തകളാണ് ഇവിടെ കുടുംബം നേരിട്ട് പറഞ്ഞിട്ടുള്ളത്. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്. റബ്ബേ നീ വലിയവനാണ്, മഹാന്മാരെ ബറക്കത്ത് കൊണ്ടാണ് ഇതെല്ലാം നീ ഞങ്ങൾക്ക് തരുന്നത്, മഹാന്മാരെ ബറക്കത്ത് കൊണ്ടാണ് നീ ഞങ്ങൾക്ക് ഇതെല്ലാം നൽകുന്നത്. അൽഹംദുലില്ലാഹ്, 204 സന്തോഷ വാർത്തകള് കേൾക്കാൻ കഴിഞ്ഞു റബ്ബേ, നീ കബൂലാക്കണേ റഹ്മാനെ, അവർക്കെല്ലാം നീ റാഹത്ത് നൽകണേ റഹ്മാനെ, സമാധാനം നൽകണേ റഹ്മാനെ. മക്കളില്ലാത്തവർക്ക് മുഴുവനും മടവൂർ ശൈഖുനാന്റെ ബറക്കത്ത് കൊണ്ട്, തങ്ങളെ ബറക്കത്ത് കൊണ്ട് മക്കളെ കൊടുക്കണേ അല്ലാഹ്. അജ്മീർ ഹാജാ തങ്ങളെ അവിടെ നിന്ന് അറിവിന്ദിലാവിന്റെ മജ്ലിസിലേക്കൊന്ന് നോക്കണേ തങ്ങളെ, അറിവിന്ദിലാവിന്റെ കുടുംബങ്ങൾ തങ്ങളെ പേരിൽ യാസീൻ ഓതുന്നുണ്ട് തങ്ങളെ, അവിടുത്തെ മദ്ഹ് പറയുന്നുണ്ട് തങ്ങളെ, അവിടുന്ന് ഒരു നോട്ടം ഞങ്ങളിലേക്ക് നൽകണേ തങ്ങളെ. അല്ലാഹു അവിടത്തേക്ക് വലിയ കഴിവ് നൽകിയതാണല്ലോ, അല്ലാഹു അവിടത്തേക്ക് വലിയ ബഹുമാനം നൽകിയതാണല്ലോ, അല്ലാഹു അവിടത്തേക്ക് വലിയ സ്നേഹം നൽകിയതാണല്ലോ. അജ്മീർ ഹാജാ തങ്ങളെ, ഞങ്ങൾക്കെല്ലാവർക്കും അവർ അജ്മീരിൽ വരണം, തങ്ങളെ ഹദറത്തിൽ ഒന്ന് വരണോ, ബഹുമാനപ്പെട്ട തങ്ങളുടെ ഹദറത്തിൽ വന്നൊന്ന് സിയാറത്ത് ചെയ്യണം തങ്ങളെ, ഞങ്ങളെ വിളിക്കണേ തങ്ങളെ. അല്ലാഹുവേ ഹാജാ തങ്ങളെ ഹദറത്തിൽ ഞങ്ങളെ എത്തിക്കണേ റഹ്മാൻ, ഞങ്ങളെ മജ്ലിസ് എത്തിക്കണേ അല്ലാഹ്. ഈ അറിവിന്ദിലാവിന്റെ ലക്ഷക്കണക്കിന് കുടുംബങ്ങളിലെ പലരും അജ്മീരിൽ പോയവരുണ്ട് നാഥാ, പലരും അജ്മീരിൽ സിയാറത്തിന് വേണ്ടി പോയവരുണ്ട്, ഇടക്കിടക്ക് അജ്മീരിൽ പോകുന്നവരുണ്ട്, അജ്മീർ ഹാജാത്തങ്ങളുമായി വലിയ ബന്ധമുള്ളവരുണ്ട്. അല്ലാഹുവേ ആ അവരുടെ എല്ലാം ബർക്കത്ത് കൊണ്ട് അജ്മീരിൽ പോവാ ഞങ്ങൾക്കും തൗഫീഖ് നൽകണേ റഹ്മാനെ. അല്ലാഹ് പോവാത്തവരുമുണ്ട് റബ്ബേ,
അജ്മീറിൽ പോവാ കഴിയാത്തവരെ ഞങ്ങളുടെ മജ്‌ലിസിൽ ഉണ്ട്. അവിടെ നിന്നുള്ള പൊരുത്തം ഞങ്ങളുടെ മജ്‌ലിസിന് തരണമല്ലാഹ്. അവിടെ നിന്നുള്ള പൊരുത്തം ഞങ്ങളുടെ വീടുകൾക്ക് നൽകണമല്ലാഹ്. അറിയില്ലാവിന്റെ കുടുംബങ്ങള് അജ്മീറു പാപ്പാന്റെ പേരിൽ യാസീനോദാൻ ഇന്നലെ പറഞ്ഞപ്പോ അവരൊക്കെ യാസീനോദിയിട്ടുണ്ട് റഹ്മാനെ. ഞങ്ങൾ മൗലിദ് ചൊല്ലിയിട്ട് അജ്മീറു പാപ്പാന തവസ്സുൽ ചെയ്ത് നിങ്ങളിലേക്ക് കൈകൾ ഉയർത്താൻ പോവുകയാണ്. ജനസാഗരങ്ങളാണ് ഞങ്ങളെ മജ്‌ലിസിൽ അവിടത്തെ മതക് ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. അവരകൾക്കല്ല, അവരുടെ വീടുകൾക്കല്ല, അവരെ വാഹനങ്ങൾക്കല്ല, അവരെ ഭാര്യമാർക്കല്ല, അവരെ ഭർത്താക്കന്മാർക്കല്ല, അവരുടെ മക്കൾക്കല്ല, അവിടത്തെ പേരമക്കൾക്കല്ല, അവരുടെ മരുമക്കൾക്കല്ല, അവരുടെ കൂട്ടുകാർക്കല്ല, അവരുടെ കൂടെ പിറപ്പുകൾക്കല്ല, അവരുടെ കൂട്ടുകാർ കൂടെ പഠിച്ചവർക്കല്ല. ഹജാതങ്ങളെ പൊരുത്തം നൽകണേ അല്ലാഹ്. ഹജാതങ്ങളെ സ്നേഹം നൽകണേ റഹ്മാനെ. ഹജാതങ്ങളെ ഇഷ്ടം നൽകണേ റഹ്മാനെ. ഹജാതങ്ങളുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ കടങ്ങളെ മീട്ടണേ റഹ്മാനെ. എത്ര ആളുകളുണ്ട് കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരെ. ഹജാതങ്ങളെ ബർക്കത്ത് കൊണ്ട് കടങ്ങളെ വീട്ട് റബ്ബേ, കടങ്ങളെ വീട്ടാനുള്ള വഴികളെ ഞങ്ങളെ മുമ്പിൽ അല്ലാഹ് നീ ഫത്ഹാക്കണേ റഹ്മാനെ. വീട് ജപ്തിയുടെ വക്കിലെത്തിയിട്ടുണ്ട്, കടം കൊണ്ട് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, ഉറക്കം വരുന്നില്ല. നാട്ടിലും ഗൾഫിലുമാണ് കടങ്ങൾ ഒരുപാടുണ്ട്, നാട് വിട്ടു പോയവരുണ്ട്. അല്ലാഹുവേ നീ രക്ഷപ്പെടുത്തണം. കടക്കാരായിട്ട് ഞങ്ങളെ മരിപ്പിക്കല്ല റബ്ബേ, കടക്കാരായിട്ട് ഞങ്ങളെ മരിപ്പിക്കല്ല റബ്ബേ, കടക്കാരായിട്ട് ഞങ്ങളെ മരിപ്പിക്കല്ലേ റഹ്മാനെ. അല്ലാഹുവേ പലരും ഇന്ന് ഖബറിലാണ്, പാവപ്പെട്ടവന്റെ ഉമ്മ ഖബറിലാണ്, എന്റെ ഉമ്മ കിടക്കുന്ന പള്ളിപ്പറമ്പിൽ ഒരുപാട് ഖബറാളികളുണ്ട്. അറിയുന്നില്ലാവിന്റെ കുടുംബങ്ങളിൽ നിന്ന് പലരും മരിച്ചു പോയിട്ടുണ്ട് റഹ്മാനെ. ഈ അറിവില്ലാവ് കേൾക്കുന്നവരുടെ നാടുകളിൽ നിന്ന് മരിച്ചു പോയവരുണ്ട്, അവരുടെ മഹല്ലുകളിൽ നിന്ന് മരിച്ചു പോയവരുണ്ട്. അറിവില്ലാവും നടക്കുന്ന തെഞ്ചേരി മഹല്ലിലും പരിസരത്തുള്ള മഹല്ലുകളിലും മരിച്ചു കിടക്കുന്നവരുണ്ട്. അല്ലാഹുവേ പലരുടെയും ജനാസ വിദേശ രാജ്യങ്ങളിലാണ്. കൊറോണ കാലത്ത് മരണപ്പെട്ട പല മയ്യത്തുകളും നാടുകളിലേക്ക് കൊണ്ടുവന്നിട്ടില്ല, കുടുംബങ്ങളിലേക്ക് കൊണ്ടുവന്നിട്ടില്ല. ആ കബറുകളിലേക്കെല്ലാം അല്ലാഹുവിനെ കബൂലാക്കണേ റഹ്മാനെ, സ്വീകരിക്കണേ റഹ്മാനെ, സ്വീകരിക്കണേ അല്ലാഹ്. La ilaha illallah, la ilaha illallah, la ilaha illallah, Muhammadur Rasulullah. La ilaha illallah, la ilaha illallah, la ilaha illallah, Muhammadur Rasulullah. La ilaha illallah, la ilaha illallah, la ilaha illallah, Muhammadur Rasulullah. ഇൻഷാല്ലാ നേരത്തെ കറണ്ട് പോയതാണ് സാറില്ല, ഇൻഷാല്ലാ ഓക്കെ അല്ലേ? സൗണ്ട് ഓക്കെ ആണോ? സൗണ്ട് ഇൻഷാല്ലാ ഓക്കെ ആണോ? ഇൻഷാല്ലാ നിങ്ങള് ലൈവിൽ അറിയിക്കുക, ഇപ്പൊ കിട്ടുന്നുണ്ടോ ഇല്ലെന്നില്ല അറിയിക്കട്ടോ. അത് കറണ്ട് പോയപ്പോ ഇൻഷാല്ലാ മിസ് ആയതാണ്.
കിട്ടുന്നുണ്ടോ? ഓക്കെ, എല്ലാരും ചൊല്ലു, ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. അൽതതത്തില ബൈനനാ ഫിൽ കവാകി ബി കൽബുദോ ബൽ അഷറഫ മിൻഹു യാ സയ്യിദി ഖൈറൽ നബീ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. അൻത ഉമ്മു അം അബൂ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. أنت ملجينا غدا من شفاعتك الصفا بل لنا مثلك يا سيدي خير النبي. لا إله إلا الله, لا إله إلا الله, لا إله إلا الله محمد رسول الله. ارتكبت على الخطا غير حسير وعدا لك أشكو فيه يا سيدي خير النبي. لا إله إلا الله, لا إله إلا الله, لا إله إلا الله محمد رسول الله. إننا نرجو إلى كأس حولك للأتاش يوم نشر كتابيا سيدي خير النبي. لا إله إلا الله, لا إله إلا الله, لا إله إلا الله محمد رسول الله. إننا نرجو إلى كأس حولك للأتاش يوم نشر كتابها سيدي خير النبي. لا إله إلا الله, لا إله إلا الله, لا إله إلا الله محمد رسول الله. الشفاعة قبلنا في قيامة مشفقا وهلنا الله يا سيدي خير النبي. لا إله إلا الله, لا إله إلا الله, لا إله إلا الله محمد رسول الله. الصلاة على النبي كل وقت دائما لا نجم في السماء سيدي خير النبي. لا إله إلا الله, لا إله إلا الله, لا إله إلا الله محمد رسول الله.
സ്വല്ലത്തു അലൻ നബി കുല്ല വഖ്തിൽ ദാഇമാ ലഹ നജമു ഫി സമാ സയ്യിദി ഖൈറൽ നബി ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാ അസ്സല്ലത്തു അലൽ നബി കുല്ല വഖ്തിൽ ദാഇമാ ലാഹ നജമു ഫി സമാ സയ്യിദി ഖൈറൽ നബി ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാ യാ റബ്ബി സല്ലി അലാ നബിയെ മുഹമ്മദി മുൻദിൽ ഖലായിക്കി മിൻ ജഹന്നമ ഫീ ഗാദീ ചൊല്ലോ യാ റബ്ബി സല്ലി അലാ നബിയെ മുഹമ്മദി മുൻദിൽ ഖലായിക്കി മിൻ ജഹന്നമ ഫീ ഗാദീ യാ റബ്ബി സല്ലി അലാ നബിയെ മുഹമ്മദി മുൻദിൽ ഖലായിക്കി മിൻ ജഹന്നമ ഫീ ഗാദീ ഉല്ലിദൽഹീബോസൈബോജനീയോയാറബ്ബീ ജിൽഹലായിക്കി മിൻ ജഹന്നമ ഫീ ഗാദീ ജിബ്രീലോ നാദാ ഫീ മനസ്സതി ഹുസ്നീ ഹാദാ മാലിഹുൽ കൗനി ഹാദാ അഹ്മദോ യാ റബ്ബി സല്ലി അലാ നബിയെ മുഹമ്മദി അല്ലാഹു ജിൽഹലായിക്കി മിൻ ജഹന്നമ ഫീ ഗാദീ അല്ലാഹു ഹാദാ കഹീലു തർഫി ഹാദൽ മുസ്തഫ ഹാദ ജസീരുൽ വസ്ഫി ഹാദ സയ്യിദോ യാ റബ്ബി സല്ലി അലാ നബിയെ മുഹമ്മദി അല്ലാഹു ജിൽഹലായിക്കി മിൻ ജഹന്നമ ഫീ ഗാദീ ഹാദ ലൈഹി മലാബിസോ വന്നഫായി സോഫനദീറോ ഉലായോ ജദോ യാ റബ്ബി സല്ലി അലാ നബിയെ മുഹമ്മദി അല്ലാഹു ജിൽഹലായിക്കി മിൻ ജഹന്നമ ഫീ ഗാദീ ഹാദല്ലദീ ഹുല അച്ലൈഹി മലാബിസോ വനഫായി സൂഫനദീറോ ഹുലായോ ജദോ യാ റബ്ബി സല്ലി അലാ
നബിയ മുഹമ്മദി മുഞ്ചിൽ ഹലായി മിഞ്ച ഹന്നമ ഫീഹാദി قالت ما لائك توسى ما إبيا سريه ولد اللبيب ومثله ولا يولد يا ربي صل على النبي محمد الله منجل هلائك من جهنم في حدي بشرى لأمته برؤية وجهه هذا هو الجاه العظيم الأزياد يا ربي صل على بي محمدي الله منجي الحلائق من جهنم في حدي الله ولدته مختونا ومكهولا كما قد جاء في الخبر صحيح المسند الله يا ربي صل على النبي محمد الله منجي الحلائق من جهنم في هدي ولدته مختونا ومكهولا كما قد جاء في الخبر صحيح المسند الله يا ربي صل على النبي محمد الله منجي الحلائق من جهنم نما في حدي الله صلى عليك الله يا علم الهدى ما نا طير في سن يغرد يا ربي صل على النبي محمد الله منجي الحلائق من جهنم في هدي الله ഞങ്ങൾ ചൊല്ലിയ മൗലദ് ഞങ്ങളില്ലെന്ന കബൂലാക്കണം സ്വീകരിക്കണേ റഹ്മാനെ സ്വീകരിക്കണേ റഹ്മാനെ സ്വീകരിക്കണേ റഹ്മാനെ ജാബത്ത് തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണം ജാബത്ത് തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണേ ഹല്ലാമിനിങ്ങളെ മഹാനരായ ഹാജ മുഈനുദ്ദീനുൽ ജിസ്തിയുള്ള ജമീനെ ഖദ്ദസല്ലാഹു സർറുഹുൽ അസീസ് മഹത്വം നൽകിയ മഹാനാണ് അവിടുത്തെ മൗലദ് ആരംഭിക്കാൻ പോവുകയാണ് അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ് അല്ലാഹുവിന്റെ അടിമകളെ കൂട്ടത്തിൽ നിന്ന് പടച്ചു തമ്പുരാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട വിഭാഗമാണ് ഉറബാക്കളം നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞപ്പോൾ മഹാന്മാരായ സ്വഹാബത്തി യോദിച്ചു മനിൽ ഉറബാഹു യാ റസൂലല്ലാഹ് ആരാണ് നബിയേ ഈ ഉറബാക്കളെന്ന് പറഞ്ഞാൽ ആരാണ് തങ്ങളെ ഉറബാക്കളെ പറ്റിയിട്ട് ഒരുപാട് ഞങ്ങൾ പറഞ്ഞല്ലോ നബിയേ ഉറബാക്കളെ പറ്റിയിട്ട് തങ്ങൾ ഒരുപാട് പറഞ്ഞല്ലോ ഉറബാക്കൾക്ക് അല്ലാഹു വലിയ സ്ഥാനം നൽകിയിട്ടുണ്ടെന്ന് തങ്ങളെ പറഞ്ഞല്ലോ നബിയേ ഉറബാക്കൾക്ക് അല്ലാഹു വലിയ ബഹുമാനം നൽകിയിട്ടുണ്ടെന്ന് തങ്ങളെ പഠിപ്പിച്ചല്ലോ നബിയേ മനിൽ ഉറബാഹു യാ റസൂലല്ലാഹ്
അറബാക്കൽ ആരാണ്? അത്രയും വലിയ ഭാഗ്യ ലഭിച്ച വിഭാഗം ആരാ? ആരംഭ റസൂല് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അവർ അല്ലാഹുവിന്റെ അടിമകൾ തന്നെയാ, അവര് ജനങ്ങളിൽ നിന്ന് ഓടിമാറുന്നവരാണ്, അവര് ജനങ്ങളിൽ നിന്ന് അകന്ന് ജീവിക്കുന്നവരാണ്. യജമാനായ പടച്ചു തമ്പുരാന് വേണ്ടി അല്ലാഹുവിനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് അല്ലാഹുവിനെ സ്നേഹിച്ച് ജീവിക്കുന്ന മഹാന്മാരായ ഔലിയാക്കന്മാരാണ് സ്വഭാവ. അവരുടെ എല്ലാ ആത്മാവിന്റെ വിജയത്തിന് വേണ്ടി പ്രവർത്തിച്ചവരാണ്. അവർക്ക് അല്ലാഹു നൽകിയ കണ്ണിന് അല്ലാഹുവിന്റെ പൊരുത്തത്തിനായി ചെലവഴിച്ചവരാണ്. അല്ലാഹു നൽകിയ നാവിനെ അല്ലാഹുവിന്റെ ഇഷ്ടത്തിലായി ചെലവഴിച്ചവരാണ്. അല്ലാഹു നൽകിയ മനസ്സിനെയെല്ലാം അല്ലാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി ചെലവഴിച്ച മഹാന്മാരായ ഔലിയാക്കന്മാർ. അവരുടെ നമസ്കാരങ്ങളും അവരുടെ നോമ്പുകളും സദഖകളും അവരെ രാവും പകലുമില്ലാതെ ഇബാദത്തിനായി പടച്ചു തമ്പുരാനിലേക്ക് അടുത്തവരാണ്. അല്ലാഹുവേ, അവരെ പടച്ചു തമ്പുരാനിലേക്ക് അടുത്തപ്പോ മണ്ണ് പോലും അവരെ ബഹുമാനിച്ച് സഹാബ, ആകാശം പോലും അവരെ ബഹുമാനിച്ച് സഹാബ. യുഹിബ്ബു തവ്വാബീന വ യുഹിബ്ബുൽ മുതതഹിരീന എന്ന് അല്ലാഹുവിന്റെ ഖുർആൻ പറഞ്ഞില്ലേ? തൗബ ചെയ്ത് പടച്ച റബ്ബിലേക്കടുത്ത മഹാന്മാരായ ഔലിയാക്കന്മാർ അവര് മുത്തതഹിരീങ്ങളാണ് എന്ന് പറഞ്ഞാ ശുദ്ധിയുള്ളവരാണ്, മനസ്സ് ശുദ്ധിയുള്ളവരാണ്, മനസ്സിൽ അല്ലാഹു എന്ന ചിന്തക്കപ്പുറം മറ്റൊരു ചിന്ത കൊടുത്തുകൊണ്ട് നടക്കാത്തവരാണ്. അവരെ അല്ലാഹുവേ തൗബ കൊണ്ട് ഹൃദയത്തെ ശുദ്ധിയാക്കിയവരാണ് ഔലിയാക്കന്മാർ. ദിക്ര കൊണ്ട് കൽബിനെ ഹയാത്താക്കിയവരാ, ദിക്ര കൊണ്ട് ഹൃദയത്തെ ഹയാത്താക്കിയവരാ, ദിക്ര കൊണ്ട് കൽബിനെ അവരെ പച്ചപിടിപ്പിച്ചവരാണ് സ്വഹാബാ. അവരെ അല്ലാഹുവിന്റെ ലോകത്തും പരലോകത്തും വിജയിച്ചവരാണ്, അവരെ പരലോകത്ത് വിജയിച്ചവരാണ് അല്ലാ ആ മഹാന്മാരായ ഔലിയാക്കന്മാർ. ഔലിയാക്കന്മാരെ സ്നേഹിക്കലേ, അവരെ മഹബത്ത് വക്കലേ, അവരെ ഇഷ്ടപ്പെടൽ വലിയ പ്രതിഫലമുള്ള കാര്യമാണ്. ചെറുപ്പക്കാരാ, അറിയുമോ നിങ്ങൾക്ക് മഹാനായ ഹജാ മുഈദുദ്ദീനിൽ ജിസ്തിയിൽ ലജ്മീനെ ഖദ്ദസല്ലാഹു സർഹുൽ അസീസ് ഇന്ത്യൻ മുസൽമാന ആദരണീയ നേതാവാണ്. ഇന്ത്യൻ മുസൽമാന വലിയ മഹാനാണ്, വലിയ ആദരണീയായ നേതാവാണ് മഹാനായ ഹജാ റളിയല്ലാഹു അൻഹു. അല്ലാഹു ശൈഖുൽഹിന്ദെന്ന് അറിയപ്പെടുന്ന മഹാനല്ലേ, കുത്തുബുൽഹിന്ദെന്ന് അറിയപ്പെടുന്ന മഹാനല്ലേ, പരിശുദ്ധമായ ഹിജറിയുടെ 530 അല്ലാഹു ഈ ലോകത്തേക്ക് തന്ന തങ്കക്കുടമാണ് മഹാനായ അജ്മീർ ഹജാ റളിയല്ലാഹു അൻഹു. ചെറുപ്പകാലത്ത് തന്നെ ആത്മീയ ലോകത്തേക്ക് സഞ്ചരിച്ച മഹാനാണ്. ചെറുപ്പകാലത്ത് തന്നെ ആത്മീയ ലോകത്തിലൂടെ പളച്ച റബ്ബിനെ കടുത്ത മഹാനാ. അറിയുമോ ചെറുപ്പത്തിലെ പ്രിയപ്പെട്ട മാപ്പ വിട പറഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞു പോയ മഹാന്മാർ മുഴുവനും അങ്ങനെയാണ്. മാപ്പ ചെറുപ്പത്തിലെ വിട പറഞ്ഞിട്ടുണ്ടാകുമല്ലോ. യതീമായി വളർന്നവരാണ് നമ്മുടെ പിന്നാര് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ. ഒരുപാട് മഹാന്മാർ അങ്ങനെയാണ് വളർന്നിട്ടുള്ളത്. അവർ യതീമായിട്ടാണ് പല മഹാന്മാരും വളർന്നിട്ടുള്ളത്. അല്ലാ ഹാജാ തങ്ങളുടെ പ്രിയപ്പെട്ട മാപ്പ ചെറുപ്പത്തിലെ വഫാത്തായി പോയി. ചെറുപ്പത്തിൽ യതീമായി വളരുമ്പോ മഹാനായ ഹാജാ തങ്ങള് അവിടുത്തെ പ്രിയപ്പെട്ട വാപ്പയുടെ മേൽനോട്ടത്തിലുള്ളൊരു മുന്തിരിത്തോട്ടമുണ്ടായിരുന്നു. ആ മുന്തിരിത്തോട്ടത്തിലേക്ക് മഹാനവറുകൾ ചെറുപ്പത്തിൽ ഇങ്ങനെ കടന്നു ചെല്ലുകയാണ്.
ഹജാർ റളിയല്ലാഹു അൻഹു ചെറുപ്പത്തിലുള്ള സംഭവമാണ്. ആ മുന്തിരിത്തോട്ടത്തിലേക്ക് ഇങ്ങനെ ചെറുപ്പക്കാരനാണല്ലോ, ചെറിയ മോനാണ്, അല്ലാഹുവേ ആ മുന്തിരിത്തോട്ടത്തിലേക്ക് കടന്നു എന്നപ്പോ അല്ലാഹ് വലിയ മഹാനായ സൂഫിയായ ശൈഖ് ഇബ്രാഹിം ഖന്തൂസി റളിയല്ലാഹു അൻഹു അവിടുത്തെ ബറകത്ത് കൊണ്ട് ഞങ്ങളെ മജ്ലിസിന് ഹിജാബത്ത് തരണം. അല്ലാഹ് മഹാനവരല്ലാഹ് ആ തോട്ടത്തിലേക്ക് വരികയാണ്. ഹജാർ റളിയല്ലാഹുവിന്റെ നേരെ വരികയാണ്. അജ്മീർ ഹജാർ റളിയല്ലാഹുവല്ല ചെറിയ മോനല്ലേ, ചെറുപ്പത്തിലുള്ള സംഭവമാണ്. അവിടുത്തെ ശൈഖ് നേരെ വന്നുകൊണ്ട് ഹജാർ റളിയല്ലാഹുവിനോട് ഹജാ തങ്ങളോട് പറയാണ്, മോനെ നീ കൈ നീട്ടൂ മോനെ. ഹജാർ റളിയല്ലാഹുവല്ല ചെറിയ മോനാണല്ലോ, പാപ്പിയുടെ മുന്തിരിത്തോട്ടത്തിൽ നിന്ന് തന്റെ നേരെ വന്ന ശൈഖായ ശൈഖ് യൂസുഫ് സൂഫിയായ ശൈഖ് ഇബ്രാഹിം ഖന്തൂസി റളിയല്ലാഹു അൻഹു കൈ നീട്ടാൻ പറഞ്ഞപ്പോ ഹജാർ റളിയല്ലാഹു അൻഹു രണ്ട് കൈയും നീട്ടുകയാണ്. ഉടനെ തന്നെ ശൈഖ് ഇബ്രാഹിം ഖന്തൂസി റളിയല്ലാഹു അൻഹു ഒരു കാരക്കെടുത്തിട്ട് കയ്യിൽ വെച്ച് കൊടുക്കുകയാണ്. ആ കാരക്കെടുത്തുകൊണ്ട് മഹാനവരുകൾ ചവക്കുകയാണ്. ആദ്യം ആ കാരക്ക ചവക്കുന്നത് മഹാനായ ശൈഖ് തങ്ങളാണ്. എന്നിട്ട് ഹാജാതങ്ങളെ കയ്യിൽ കൊടുത്തിട്ട് പറയുന്ന, മോനെ ഇത് നീ കഴിക്കുക. മഹാനായ ഹാജാ റളിയല്ലാഹു അൻഹു മുന്തിരിത്തോട്ടത്തിൽ ഇരുന്നുകൊണ്ട് തന്റെ ശൈഖ് എനിക്ക് തന്ന മഹത്തായ ഈത്തപ്പഴമല്ലേ, ആ ഈത്തപ്പഴം വായയിലേക്ക് വെക്കുകയാ. വായയിലേക്ക് വെക്കലോടെ കൂടെ ഹാജാ റളിയല്ലാഹു അൻഹുവിന്റെ ഉറക്കം വരികയാ, ബോധം നഷ്ടപ്പെട്ട് ആ മണ്ണിൽ വീണു പോവുകയാണ്. അവിടം മുതല് ഖിനാവിലൂടെ കടന്നു വരികയാണ്. നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അല്ലാഹുവേ ചെറുപ്പത്തിലെ മശായിഖന്മാരുടെ മേൽനോട്ടത്തില്, ചെറുപ്പത്തിലെ ഔലിയാക്കന്മാരുടെ മേൽനോട്ടത്തില് വളർന്ന മഹാനായ അജ്മീർ ഹജാ, അജ്മീരിൽ വാഴും രാജാ മൊയ്നുദ്ദീനി ഹജാ, അജ്മീരിൽ വാഴും രാജാ മൊയ്നുദ്ദീനി ഹജാ, അജ്മീരിൽ വാഴും രാജാ മൊയ്നുദ്ദീനി ഹജാ, അജ്മീരിൽ വാഴും രാജാ. അറീബ് നവാദമാണ് ഹജാ തങ്ങൾ അറിയപ്പെടുന്നത്. പാവങ്ങളുടെ നേതാവ് എന്നാണ്, പാവങ്ങളുടെ നേതാവ് എന്നാണ്. മുഅ്മിനീങ്ങളെ പാവപ്പെട്ടവരാര് വന്നാലോ ഹജാ തങ്ങൾ അവരെ മടക്കി വിടാറില്ല. പാവപ്പെട്ടവരാര് വന്നാലോ ഹജാ തങ്ങൾ അവരെ മടക്കി വിടാറില്ല. എത്ര ഫക്കീറന്മാരാണ് ഹജാ തങ്ങളെ സമീപത്ത് വന്നിട്ട് ചരിത്രങ്ങളിൽ കാണാമല്ലോ. ഇന്നും അജ്മീരിൽ ചെന്നാൽ കാണാമല്ലോ എത്രയെത്ര പാപങ്ങളാണ് ഹജ്വീരിന്റെ മണ്ണിലെത്തുന്നത്. ഇന്ത്യയുടെ ഭരണാധികാരികൾ ഭരണത്തിൽ കയറുന്നതിന് മുമ്പ് അജ്മീർ ഹജാ തങ്ങളെ മുമ്പിൽ പോവാതെ കയറാറില്ലല്ലോ. അല്ലാഹുവേ എത്ര വലിയ വലിയവരാണെങ്കിലും അജ്മീർ ഹജാ തങ്ങളെ മുമ്പിൽ പോവാതെ, അജ്മീർ ഉപ്പാപ്പാന്റെ പൊരുത്തം വാങ്ങാതെ ഭരണത്തിൽ കയറൂല്ല. അല്ലാഹു നൽകിയ വലിയ മഹാന, വലിയ ബറക്കത്തുള്ള മഹാനാണ്. ആ ഹജാ തങ്ങളെ പേരിലാണ് അറിവും നിലാവില ജനസാഗരങ്ങൾ എന്ന് ഒരുമിച്ചൂടിയിരിക്കുന്നത്. റഹ്മാനെ അവിടുത്തെ ഉറൂസ് തുടങ്ങുകയാണ്, അവിടുത്തെ പേരിലുള്ള മൗലിദ് ആരംഭിക്കുകയാണ്. മുഅ്മിനീങ്ങളെ മനസ്സറിഞ്ഞ് നിങ്ങൾ ചൊല്ലുക, മുഅ്മിനീങ്ങളെ മനസ്സറിഞ്ഞ് നിങ്ങൾ കൂടെ ചൊല്ലുക, മുഅ്മിനീങ്ങളെ. അല്ലാഹുവേ അല്ലാഹുവേ ഹജാ തങ്ങളെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ മജ്ലിസിനെ ഹിജാബത്തോടെ കബൂലാക്കണേ അല്ലാഹ്, ഹിജാബത്തോടെ സ്വീകരിക്കണം അല്ലാഹ്. അവിടുത്തെ മൗലിദ് ആരംഭിക്കുകയാണ്. എല്ലാവരും മജ്ലിസിൽ വെള്ളം വെക്കണം കേട്ടോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അൽഹംദുലില്ലാഹില്ലദി ഹദാന ലിദീനിൽ ഇസ്ലാം ലൗലാ അന്നദാന ലകുന്ന അദല്ല മിനൽ അനാ വജഅലന ഖൈറ ഉമ്മത്തിൻ ബിഖൈറിൽ ഖിറാ വകർമന ബികൗലിഹി വലഖദ കർമന ബനി ആദം ഖായത്തിൽ ഇക്റാം വഖ്താറ മിന്നും മഹലൽ ഇസ്തിഖാമത്തി വൽ വിലായ വഇർശാദിൽ ഖൽഖി വൽ ഹിദായ വനവ്വറ ഖുലൂബഹും ബിഉലൂമി ദുനിയ വകുശൂഫാതി വൈബിയ വമആരിഫ റബ്ബാനിയ വസ്റാറിൽ ഫുർഖാനിയ വഅൻവാറിൽ ഇലാഹിയ വഹന്നഹും ബിബിശാരത്തി അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ വജഅല അഹ്ല ബൈത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഫീനത കസഫീനത്തി സയ്യിദനാ നൂഹിൻ അലൈഹിസ്സലാം വതഹറോ തത്ഹീറാ വവക്കറഹും തൗകീറാ വഹക്കറഹും മല്ലം യവദ്ദഹും തഹ്കീറാ വതറകബഹും മലാ അസ്മിനത്തിൽ മക്കാരിമി ബിരികാബി മന്നബഗല അഹദം മിൻ അഹ്ലി ബൈതി ഹുരിമ ശഫാഅത്തി വസുർജി അവ്വല മൽ അശ്ഫഉ മിൻ ഉമ്മത്തി അഹ്ലു ബൈതി വലിജാമി അഹ്ലു ബൈതി അമാ അഹ്ലു ബൈതി അമാനു ലി ഉമ്മത്തി വഅസ്ബതഹു ഫീ മൈദാനിൽ വുദ്ദി ബിരായതി ഉല്ല അസ്അലുകും അലൈഹി അജ്റൻ ഇല്ലൽ മവദ്ദത ഫിൽ ഖുറാ ഖുർബ ഫയാലഹാ മിൻ മറാതിബ കുബറാ വമസിയാതിൽ വദബാലി വന്നാസ ബൈന സിയാദതി വൽ വിലാദ വദഖല ഫീ മിസ്ബാഖിൽ ലദീതി വല്ലായ വകൈഫ യംദഹു മൻ ലം യദഖിൽ ഹവാ വഖദ് അഫ്നാ റബ്ബുൽ ഉലാ വമൻ ലൈസ യംദിഖു അനിൽ ഹവാ ഫഹുവ സയ്യിദുൽ വലിയുൽ ഫാലിൽ الشيخ الكامل الواصل عطاء الرسول بضعة بضعة البطول سلطان الحمد خطب الأهد غوث الفرد مولانا غريب نباس خجا معين الدين الجشتي حسن سنجري ثم الأجميني قدس الله سره ويسر لنا بحقه كل أمر عسري وصل സല്ലല്ലാഹു അലാ സയ്യിദനാ മുഹമ്മദ് അസ്ലിൽ വജൂദിൻ നബി ആഖിറി സമാനെ വഅലാ ആലിഹി വസ്ഹാബിഹി ലംജാദി മാദാറൽ കമറാ റളിയല്ലാഹു ഹാനി ഹസനി റളിയല്ലാഹു ആനി മുഈനി ചൊല്ലോ റളിയല്ലാഹു ആനി ഹസനി റളിയല്ലാഹു ആനി മുഈനി എല്ലാവരും ചെയ്തി കാതാ തങ്ങളെ മൗലിദ് ആരംഭിക്കാം എല്ലാവരും എല്ലാവരും ഹജതങ്ങളെ മൗലിദ് ആരംഭിക്കണം ചൊല്ലി റളിയല്ലാഹു ആനി ഹസനി റളിയല്ലാഹു ആനി മുഈനി സ്വലാത്തു വ തസ്ലീമോ വ അസ്കാ തഹിയതി അലൽ മുസ്തഫൽ മുഖ്താരി ഖൈരിൽ ബാരിയതി ചൊല്ലോ സ്വലാത്തു വ തസ്ലീമോ വ അസ്കാ തഹിയതി അലൽ مصطفى المحتار خير البريات أحمدين دوما وما في الكل نعمتي وأشكره شكرا مقرا بكلتي സോലാത്തു വ തസ്ലീമോ വ അസ്കാ തഹിയതി അലൽ മുസ്തഫൽ മുഹ്താരി ഖൈറിൽ ബാരിയതി വ അശ്ഹദു അന്ന
അല്ലാഹ ഹജബ്ബാറോ കസ്റത്തി വാല റബ്ബാ ഇല്ലല്ലാഹ ഗാഫിറോ സല്ലത്തി സലാതു വ തസ്ലീമോ വാസ്കാ തഹിയതി മുസ്തഫ മുഖ്താരി ഹൈറിൽ ബരിയതി ആലാ കുല്ലി നാജാദൽ ഇലാഹു ബി മില്ലതി ഖൈറിൽ വാറൽ ഹാദി ശഫീഉലി ഉമ്മതി ചല്ലോ സലാത്തു വ തസ്ലീമോ വാസ്കാ തഹിയതി അലൽ മുസ്തഫൽ മുഖ്താ ലി ഖൈറിൽ ബരിയതി അല്ലാ വാസ്ഫാ قولوا بل بي لي من كل قدرتي فانالو بجد لرا ها حب ومسلتي چلو صلات وتسليم وعزك تحياتي على المصطفى المختار الخير البارياتي كعبة ديريو وشمس عثو بانجم اللبياتي بإرشاده السارو ملوك الأجلتي صلاة والتسليم وأزكى تحياتي على المصطفى المختار لحير البرياتي وغوث سخيث مع معتل رغبتي لنادي زواري ولو كان كفرتي صل صلاة وتسليم وأزكى تحياتي على المصطفى المختار خير البرياتي وغوث سخي الثو مع معتل رغبتي لنادي زواري ولو كان كفرتي صلاة والتسليم وأزكى تحياتي على المصطفى المختار الحير البرياتي عليه تحيات رضاه برحمتي من الله ربي يا سير الكل عسرتي جل صلاة والتسليم وأزكى تحياتي على المصطفى المختار للخير البرياتي وكفر إلهي كل
ജ്യോതിലി ദോഹോലംബി ജന്നതി സ്വാലത്തോസ്ലേമോസ്കീയത്തി ബരിയതി ആലജത്തി തോഹ വാലി സഹപതി സ്വാലത്തും മാത്തസിലി മീഫി കുല്ലി സാതി സ്വാലത്തും തഹിയതി മുരീദീഹി ഫനൂദിയ മിനൽ ഗൈബി ബി അന്ന സ്തജബ്നാ ദുആക ബിലാ റൈബിൻ ഫഖാല ഇന്നമൻ ദഖല ഫീ സിൽസിലത്തിൽ ബിൽ ഗറാബിൽ ഗറാം ഹുവ മിൻ മുരീദി ബിലാ കലാമിൻ ഇലാ യൗമിൽ ഖിയാമ ഫജാഅ ജവാബു ബി ഖബൂലിൽ ഖിതാബി മിനൽ മലികിൽ അല്ലാം വതുവഫിയ റഹ്മഹുല്ലാ വഖത സഹരി ലൈലത്തിൽ ഇസ്നൈനി സാദിസ മിൻ റജബ് ഫീ സനത്തി സാനിദത്തി വസലാതീന വസിത്തി മിയത്തി മിൻ ഹിജ്റത്തി സയ്യിദിൽ മുർസലീൻ ودفن في حجرته المسكونة بأجمير فعمره ولا ما نقل ستة وستون وله من الفضائل والكرامات ما لا يعد ولا يحصر وكم من مريض يشفى بشرب شرابه المسمى بلنجر الذي يعطى للفقراء وغيرهم بعد صلاة الفجر وهذا من زمن حياتي إلى الآن استمر والشراب الذي يعطى بعد العصر أحدثه سلطان حيدرآباد قد قيلني من هناك مشتغر وكم من انسان مسلم وكافر يأتي الى مقامه الشريف طالبا المراد والحاجات ولا يرجع الطالب المحب الا بنيل المطلوب وكم من فقير ينادي يا خاجة اعطني كذا وكذا فيجد المرام ولا يعلم محصله بعون الله الاعلام وكم من مجذوب ومسكر براغ الفكر يصيغ وائرا لنيل الخير وكم من عبرة لدى المقابر المعتبر قدس الله سره وسلمنا بحقه من اللانا وادخلنا ببركته دار السلام وصلى الله على سيدنا محمد الخير لنا وعلى آله وصحابه الكرام ما دام الليالي والليار رضي الله حان الأسان رضي الله عن المعين رضي الله عن الحسن رضي الله عن المعين رضي الله عن الحسن رضي الله عن المعين صلات الله سلام الله على طه رسول الله صلات الله سلام الله على ياسين حبيب الله
എല്ലാരും ചൊല്ലി. ഹാജാ തങ്ങളെ മൗലിദാണ്, എല്ലാവരും ചൊല്ലാം. നമുക്ക് ഇൻഷാല്ലാ യാസീൻ ഓതിട്ട് ദുആരിക്കണം. ഹാജാ തങ്ങളെ പേരിൽ ഒരു യാസീൻ ഓതണം. എല്ലാരും ചൊല്ലി എല്ലാവരും ചൊല്ലണം. എല്ലാ മുഅ്മിനീങ്ങൾ ചൊല്ലി, നിങ്ങൾ ചൊല്ലണില്ലേ? എല്ലാവരും സന്തോഷത്തോടെ ചൊല്ലി. ഹാജാ തങ്ങളെ പൊരുത്ത അല്ലാഹു നമുക്ക് തരട്ടെ.
على ياسين حبيب الله تقبل ربي دعواتي وأصله كل طاعتي وأدخلني بجناتي بجاه الشيخ أجميري صلاة الله سلام الله على طه رسول الله صلاة الله سلام الله على ياسين حبيب الله تقبل ربي دعواتي وأصله كل طاعتي وأدخلني بجناتي بجاه الشيخ أجميري صلاة الله سلام الله على طه رسول الله صلاة الله سلام الله على ياسين حبيب الله وحسن ما رآه ولي بحسن زائد النمل فختم المدح قد شكلي بجاه الشيخ أجميري صلاة الله سلام الله على طه رسول الله صلاة الله سلام الله على ياسين حبيب الله وصلي سلم على محمد شفيع ملا وآل الصغيب من تلا معين الدين أجميري صلاة الله سلام الله على طه رسول الله صلاة الله سلام الله على ياسين حبيب الله صلاة الله سلام الله على طه رسول الله صلاة الله سلام الله على ياسين حبيب الله مؤمنين തങ്ങളുടെ പേരിൽ യാസീനോദീട്ട് നമ്മൾ ദുആ ചെയ്യാൻ പോവുകയാണ്. പരിശുദ്ധമായ റജബ് മാസമല്ലേ, ഒരുപാട് കുടുംബങ്ങളിൽ നിന്ന് യാസീനോദി വെച്ചിട്ടുണ്ട്. എല്ലാവരും യാസീനോദിയോ? ആരൊക്കെ യാസീനോദി? ഹജാ തങ്ങളുടെ പേരില് യാസീനോദാൻ വേണ്ടി നമ്മൾ പറഞ്ഞിരുന്നു. നിങ്ങൾ ഓദിയോ? നിങ്ങള് കമന്റിൽ അറിയിക്കി, ഞാൻ നോക്കട്ടെ. നിങ്ങൾ ഓദിയോ ഇല്ലെന്നാൽ അറിയിക്കട്ടെ. നിങ്ങൾ ഇന്ന് യാസീൻ ഓതി ഇല്ലെന്ന് ഞാൻ നോക്കട്ടെ. കമന്റ് അറിയിക്കുക, യാസീൻ ഓതി ഞങ്ങൾ എല്ലാവരും ആരൊക്കെ ഓതിക്കണം നോക്കട്ടെ. അള്ളാഹു നമുക്കൊക്കെ തോഫീക്ക് കേൾക്കട്ടെ. നോക്കട്ടെ കമന്റിൽ നിങ്ങൾ അറിയിക്കണല്ലോ ഇല്ലെന്ന് നോക്കട്ടെ. ഇന്നലെ എല്ലാവരോടും യാസീൻ ഓതാൻ പറഞ്ഞു ഹജാ തങ്ങളുടെ പേര്. എല്ലാ മുഅ്മിനീങ്ങളോടും ഓതിയിട്ടുണ്ട്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ ഓതിയിട്ടുണ്ട്. അൽഹംദുലില്ലാ ഓതി, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അപ്പോ ഒരുപാട് കുടുംബങ്ങൾ ഓതിയിട്ടുണ്ട്. അപ്പൊ ഓതാത്തവരുണ്ടാവും, ഓതാൻ കഴിയാത്തവരുണ്ടാവും, സമയം കിട്ടാത്തവരുണ്ടാവും, സമയം കിട്ടാത്ത ആളുകൾ ഉണ്ടാവും. ഓതാൻ വേണ്ടി തിരക്കിന്റെ അടിയിലൊന്നും ചിലപ്പോ പറ്റാത്ത ആളുകളൊക്കെ ഉണ്ടാവും. കുഴപ്പമൊന്നും ഇല്ലട്ടോ, പറ്റുന്നവര് മാത്രം ഓതിയാ മതി, പറ്റാത്തവര് ഓതണ്ട. ഇൻഷാല്ലാ ഏതായാലും നമുക്കൊരു യാസീനോദ എല്ലാവർക്കും വേണ്ടി. ഇൻഷാല്ലാ എല്ലാവരും ഇനി ഓതാൻ പറ്റാത്തവർക്കൊക്കെ കൂടി ഓതല്ലോ. ഹാജാ തങ്ങളെ പേരിൽ ഒരു യാസീൻ ഓതല്ലേ നമുക്ക്, നമുക്ക് എല്ലാവർക്കും കൂടി ഒരു യാസീനോദിയല്ലോ. ഹാജാ തങ്ങളെ പേരിൽ ഒരു യാസീനോദ. റബ്ജബ് മാസമാണ്, അല്പം ഇസ്തിഗ്ഫാർ ചൊല്ലിയിട്ട് നാളെ സ്വലാത്ത് മജ്ലിസാണ് എന്ന് പ്രത്യേക ഓർമ്മപ്പെടുത്താണ്.
നാളെ സ്വലാത്ത് മജ്ലിസാണ് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. മുഅ്മിനീങ്ങളെ ഇൻഷാഅല്ലാഹ് ഒരൽപ്പം ഇസ്തിഗ്ഫാർ, പരിശുദ്ധമായ റജബ് മാസമാണ്, പവിത്രമായ പുണ്യമായ റജബ് മാസത്തിൽ, റജബ് മാസം തന്നെ ഷഹ്റുൽ ഇസ്തിഗ്ഫാർ ഇൻഷാഅല്ലാഹ്, ഇസ്തിഗ്ഫാറിന്റെ മാസം, ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കേണ്ട മാസമാണ് റജബ്. ഇസ്തിഗ്ഫാർ നല്ലവണ്ണം വർദ്ധിപ്പിക്കേണ്ട മാസമാണ് പരിശുദ്ധമായ റജബ്. അതുകൊണ്ട് ഇൻഷാഅല്ലാഹ് അല്പം ഹാജാതങ്ങളുടെ മൗലിദ് ചൊല്ലിയ മജ്ലിസാണ്, ഹാജാതങ്ങളുടെ മഹത്വം പറഞ്ഞ മജ്ലിസാണ്, ജനലക്ഷങ്ങൾ ലോകത്തിന്റെ നാനാ ഭാഗത്തിരുന്ന് ആമീൻ പറയുന്ന മജ്ലിസാണ് ഇൻഷാഅല്ലാഹ്. അതുകൊണ്ട് ഒരുപാട് മുഅ്മിനീങ്ങൾ ഓതിയിട്ടുണ്ട്, നമുക്കൊരു യാസീൻ ഇവിടെ നിന്ന് ഓതണം. ആ യാസീനും കൂടി ഓതിയിട്ട് എല്ലാ യാസീനും നമുക്ക് ഹാജാതങ്ങളുടെ ഹദ്റത്തിലേക്ക് ഇൻഷാഅല്ലാഹ് നമുക്ക് ഹദിയ ചെയ്യാം. അപ്പോ ഇസ്തിഗ്ഫാറിന്റെ മാസമാണല്ലോ, മക്കളില്ലാത്തവര് കുറെയുണ്ട്, ഒരുപാട് ആളുകളുണ്ട്. ഇന്നിപ്പോ മൂന്ന് സന്തോഷ വാർത്തയാണ് നമ്മൾ അറിവിൽ വന്നിട്ടുള്ളത്, മൂന്ന് സന്തോഷ വാർത്ത ഇവിടെ വന്നത്. അൽഹംദുലില്ലാ, മക്കളില്ലാത്തവരെ കുറെയുണ്ട്, അവർക്കൊക്കെ മക്കള് വേണം. ഇസ്തിഗ്ഫാർ ചൊല്ലുമ്പോ നിങ്ങൾ ആ നിയത്ത് വെക്കുക, ദോഷങ്ങൾ പൊറുപ്പിക്കപ്പെടണം, കടങ്ങൾ വീടണം, വിഷമങ്ങൾ മാറണം, പ്രയാസങ്ങളൊക്കെ മാറണം. ആ നിയത്ത് വെച്ചിട്ട് ഇൻഷാല്ലാ എല്ലാവരും ചൊല്ലിക്കൊള്ളി, ഇസ്തിഗ്ഫാർ ചൊല്ലിയിട്ട് യാസീൻ ഓതിയിട്ട് ഇൻഷാല്ലാ നമ്മൾ ദുആരക്കാൻ പോവാണ്. استغفر الله العظيم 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 استغفر الله العظيم
ഈ പരിശുദ്ധമായ റജബ് മാസം റജബുൽ ഷഹ്റുൽ ഇസ്തിഗ്ഫാർ എന്ന മാസമാണ്. നീ പുറത്തു തരുന്ന മാസമാ ഞങ്ങളെ ചൊല്ലുന്ന ഇസ്തിഗ്ഫാർ മുഴുവനും കബൂലാക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ. ഒരു സന്തോഷ വാർത്ത കൂടി വായിക്കട്ടെ പ്രിയപ്പെട്ടവരെ. വേങ്ങരയിൽ നിന്ന് റൗഫ് എന്ന് പറയുന്ന കുട്ടികാരൻ അൽഹംദുലില്ലാഹ് എന്റെ ഭാര്യ ഗർഭിണിയാണ്, എല്ലാ റാഹത്തിനാവണം ഉസ്താദെ, ഒരു ബുദ്ധിമുട്ടും ഇല്ലാതിരിക്കാതിരിക്കണം ഉസ്താദെ. ഹാർട്ടിന് ചെറിയ പ്രോബ്ലം ഉള്ളത് കൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം ഡോക്ടർമാരാരും സ്വീകരിച്ചിട്ടില്ല. അല്ലാ അറിവിന്ദിലാവ് കാണാറുണ്ട്, മജ്ലിസിലെ വെള്ളം കുടിക്കാറുണ്ട്. റൗഫ് എന്ന് പറയുന്ന കുട്ടികാരന്റെ പ്രിയപ്പെട്ട ഭാര്യ അല്ലാ ഗർഭിണിയാണ്, സ്വീകരിക്കണേ റഹ്മാനെ, കബൂലാക്കണേ റഹ്മാനെ. 205 കബൂലാക്കണേ റഹ്മാനെ. അറിവിന്ദിലാവിലൂടെ മുഴുവൻ ആളുകൾക്കും മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണം അല്ലാ, മക്കളെ കൊടുക്കണേ അല്ലാ. എത്രയോ മുഅ്മിനീങ്ങളുണ്ട്, അവരാഗ്രഹമല്ലേ മക്കൾ ഉണ്ടാവുക എന്നുള്ളത്, കല്യാണം കഴിഞ്ഞ് കുട്ടികൾ ഉണ്ടാവുക എന്നുള്ളത് ആഗ്രഹിക്കാത്തവരാരാ മുഅ്മിനീങ്ങളെ? മുസ്ലിമാണെങ്കിലും അമുസ്ലിമാണെങ്കിലും വീട്ടിലെ സന്തോഷം വേണമെങ്കിൽ മക്കള് വേണമല്ലോ, മക്കള് വേണമല്ലോ, മക്കള് വേണമല്ലോ. ഞാൻ ഇന്നും ആലോചിക്കുകയാണ്, അമുസ്ലിമായ ഒരു പ്രിയപ്പെട്ട ചെറുപ്പക്കാർ ഇവിടെ മജ്ലിസിൽ വന്ന് പങ്കെടുത്തിരുന്നു. ഉസ്താദേ എനിക്ക് അറബിയൊന്നും ചൊല്ലാൻ കഴിയൂല, എങ്കിലും ഞാൻ മജ്ലിസിൽ പങ്കെടുക്കും. ഉസ്താദേ എനിക്ക് മക്കളില്ല, എനിക്ക് മക്കളെ വേണം ഉസ്താദേ. അൽഹംദുലില്ലാ
ഒരുപാട് വിദൂരതിക്കിൽ നിന്ന് ആ മുസ്ലിമായ പ്രിയപ്പെട്ട ചെറുപ്പക്കാരനും അവന്റെ പ്രിയപ്പെട്ട ഭാര്യയും അവന്റെ ഭാര്യയുടെ അമ്മയും നമ്മുടെ മജ്‌ലിസിൽ വന്നിരുന്നു. അല്ലാഹ് ഞാനിത് ഇന്ന് ഓർത്തെടുക്കുകയാണ്. വിശ്വാസമാണ് പ്രിയപ്പെട്ടവരെ നമ്മ മുന്നോട്ട് നയിക്കുന്നത്. നമ്മുടെ കൽബിൽ കളങ്കമില്ലാത്ത വിശ്വാസമുണ്ടോ? മജ്‌ലിസിൽ നമ്മൾ വെച്ച വെള്ളത്തില് നിങ്ങൾ മൗലിദ് ചൊല്ലിയിട്ട് അറിവിന്ദിലാവിൽ നിങ്ങൾ ഒരുമിച്ച് മൗലിദ് ചൊല്ലിയിട്ട് നിങ്ങൾ ഖുർആൻ ഓതിയിട്ട് നിങ്ങൾ ദിക്ർ ചൊല്ലിയിട്ട് നിങ്ങൾ ഇസ്തിഗ്ഫാർ ചൊല്ലിയിട്ട് നിങ്ങൾ തന്നെ മന്ത്രിക്കുന്ന വെള്ളമാണ്, നിങ്ങൾ തന്നെ മന്ത്രിക്കുന്ന വെള്ളമാണ്. പൗർണ്ണുള്ള വിശ്വാസം നിങ്ങൾക്കുണ്ടെങ്കിൽ പരാജയപ്പെടൂല. ആ വെള്ളത്തിലൂടെ അല്ലാഹു നമുക്ക് ഇജാബത്ത് തരുമെന്ന് മറക്കണ്ട. ആ വെള്ളത്തിലൂടെ അല്ലാഹു നമുക്ക് മഹത്വം നൽകുമെന്ന് മറക്കണ്ട. നമ്മുടെ നിയ്യത്ത് എന്താണോ, നമ്മുടെ നിയ്യത്ത് എന്താണോ, ആ നിയ്യത്ത് പോലെ അല്ലാഹു നമുക്ക് തരുന്നതാണ്. ഇതൊന്നും നമ്മുടെ പവർ കൊണ്ടല്ല, ഇതൊന്നും എന്റെ കഴിവ് കൊണ്ടല്ല. ഞാനൊരിക്കലും ഒരു ശൈഖല്ല, ഞാനൊരിക്കലും ഒരു മഹാനല്ല, നിങ്ങളെ പോലെയുള്ള സാധാരണക്കാരനാണ്. ഒരിക്കലും ഞാൻ ശൈഖായിട്ടില്ല, ഒരിക്കലും ഞാൻ മഹാനായിട്ടില്ല. അങ്ങനെ ആരും നിങ്ങളെന്നെ കുറിച്ച് തെറ്റിദ്ധരിക്കണ്ട. എന്റെ പ്രിയപ്പെട്ടവരെ, ഉസ്താദുമാരെ ബറക്കത്ത് കൊണ്ടാണ്, മഹാന്മാരെ ബറക്കത്ത് കൊണ്ടാണ് മഹാനായ കുത്തുബുല്ലാന ശൈഖുന സിയം വലിയുള്ളാഹി ഖദ്ദസല്ലാഹു സർറഹുൽ അസീസ് അവിടുത്തെ ബറക്കത്ത് കൊണ്ട് മാത്രമാണ്. നമ്മുടെ മജ്‌ലിസിൽ ഒരുപാട് സയ്യിദന്മാരാമീ പറയുന്നുണ്ട്, നമ്മുടെ മജ്‌ലിസിൽ ഒരുപാട് പണ്ഡിതന്മാരാമീ പറയുന്നുണ്ട്. എത്രയെത്ര സയ്യിദന്മാരെ കുടുംബം അറിവിന്ദിലാവ് കേൾക്കുന്നുണ്ടെന്നറിയോ? പല സയ്യിദന്മാരും പലപ്പോഴും ദ്വാരക്കാൻ വേണ്ടി പറയാറുണ്ട്, അൽഹംദുലില്ലാഹ്. ദ്വാരക്കാൻ പറയുമ്പോ ഈ പാവപ്പെട്ടവന്റെ മനസ്സിനൊരു സമാധാനമാണ്, അൽഹംദുലില്ലാഹ്. ഈ സയ്യിദന്മാരൊക്കെ നമ്മുടെ പ്രോഗ്രാം കേൾക്കുന്നുണ്ടല്ലോ, ഈ സാദാത്തീങ്ങളെ കുടുംബമൊക്കെ നമ്മുടെ പ്രോഗ്രാം കേൾക്കുന്നുണ്ടല്ലോ. ആലോചിക്കുമ്പോ മനസ്സിന് വലിയ സമാധാനമാണ്. അല്ലാഹുവേ, ആ സയ്യിദന്മാരെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ മജ്‌ലിസിന്റെ ഇജാബത്ത് നൽകണമല്ലോ. എന്റെ പ്രിയപ്പെട്ടവരോട് വീണ്ടും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, അല്ലാ ഇതൊക്കെ ലഭിക്കുന്നത് മഹാന്മാരെ ബറക്കത്ത് കൊണ്ടാണ്. നിങ്ങൾ ആലോചിച്ചു നോക്കിയേ, 206 സന്തോഷ വാർത്തകൾ ഇന്ന് നമ്മൾ വായിച്ചില്ലേ? 206 സന്തോഷ വാർത്തകള്, 318 മജ്‌ലിസുകൾ അറിവിന്ദിലാവിന് കഴിഞ്ഞു. കഴിഞ്ഞ മജ്‌ലിസുകളെല്ലാം പങ്കെടുത്ത ആ മജ്‌ലിസുകളെല്ലാം നമ്മൾ ഓരോരുത്തരുടെ റിസൾട്ടുകൾ വായിച്ചിട്ടുണ്ട്. ഇതെല്ലാം അല്ലാഹുവർക്ക് നൽകിയത് എന്തുകൊണ്ടാണ്? മഹാന്മാരെ ബറക്കത്ത് കൊണ്ടാണ്, മഹാന്മാരെ ബറക്കത്ത് കൊണ്ടാണ്. ഈ മജ്‌ലിസിൽ ആമീൻ പറയുന്ന ജനലക്ഷങ്ങളുടെ ആമീനിന്റെ ബറക്കത്ത് കൊണ്ട് മാത്രമാണ്. അല്ലാ അല്ലാതെ ഒരിക്കലും സുഫ്വാൻ സഖാഫിയുടെ ബറക്കത്ത് കൊണ്ടല്ല, എന്റെ മഹത്വം കൊണ്ടല്ല, എന്റെ മഹത്വം കൊണ്ടല്ല, എന്റെ മഹത്വം കൊണ്ടല്ല. ഒരിക്കലും ഞാനൊരു ശൈഖല്ല, ഒരിക്കലും ഞാനൊരു മഹാനല്ല, നിങ്ങളെ പോലെയുള്ള സാധാരണക്കാരനാണ്. പക്ഷേ നമ്മുടെ മജ്‌ലിസിൽ ഒരുപാട് സയ്യിദന്മാരാമീ പറയുന്നുണ്ടെന്ന് നമ്മൾ മറക്കരുത്. നമ്മുടെ മജ്‌ലിസിൽ ഒരുപാട് പണ്ഡിതന്മാരാമീ പറയുന്നുണ്ടെന്ന് നമ്മൾ മറക്കരുത്. ഒരുപാട് ഹജ്ജ് ചെയ്ത ഉമ്മമാര് നമ്മുടെ മജ്‌ലിസിൽ ഉണ്ടെന്ന് നമ്മൾ മറക്കരുത്. ഹജ്ജ് ചെയ്ത ബാപ്പമാര് നമ്മുടെ മജ്‌ലിസിൽ ഉണ്ടെന്ന് നമ്മൾ മറക്കരുത്. ഒരുപാട് നല്ലവരായ ചെറുപ്പക്കാര് ചെറുപ്പക്കാരികള് അറിവിന്ദിലാമിന്റെ മുമിനീങ്ങള് ലോകത്തിന്റെ നാനാഭാഗത്തിരുന്ന് ആമീൻ പറയുന്നുണ്ടെന്ന് മുമിനീങ്ങളെ മറക്കാൻ പാടില്ല. നിങ്ങൾക്കറിയോ, മടവൂർ ശൈഖുനാന തവസ്സുൽ ചെയ്യാത്തൊരു ദിവസം നമ്മുടെ മജ്‌ലിസിൽ കഴിഞ്ഞിട്ടില്ല. മടവൂർ പാപ്പാന തവസ്സുൽ ചെയ്യാത്ത ഒരു ദിവസം പോലും നമ്മുടെ മജ്‌ലിസിൽ കഴിഞ്ഞിട്ടില്ല. മഹാന്മാരായ ഔലിയാക്കന്മാരെ നമ്മൾ തവസ്സുൽ ചെയ്യുന്നുണ്ട്, മഹാന്മാരായ സാദാത്തീങ്ങളെ വെച്ച് നമ്മൾ ദുആർക്കുന്നുണ്ട്, മഹാന്മാരായ പണ്ഡിതന്മാരെ വെച്ച് നമ്മൾ ദുആർക്കുന്നുണ്ട്. അല്ലാ അവരെ ബറക്കത്ത് കൊണ്ട് ലോകത്തിന്റെ നാനാഭാഗത്തിരുന്ന് ജനസാഗരങ്ങൾ അറിവിന്ദിലാമിനെ ഏറ്റെടുക്കുകയാണ്, അവരൊക്കെ മജ്‌ലിസിൽ പങ്കെടുക്കുകയാണ്. ചോദിച്ചു നോക്കൂ പ്രിയ
പ്രിയപ്പെട്ടവരെ, എത്ര ആളുകൾക്ക് അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ലേ, മാറാത്ത വേദനകളല്ല മാറ്റി തന്നില്ലേ, മാറാത്ത രോഗങ്ങളല്ലാഹു മാറ്റി തന്നില്ലേ. നടക്കാത്ത എത്ര മുമിനീങ്ങൾ മജ്ലിസിൽ വന്ന് നടന്നിട്ടുണ്ടെന്നറിയോ? ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞ രോഗങ്ങൾക്ക് ഓപ്പറേഷൻ വേണ്ട എന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചയച്ച ചരിത്രങ്ങള് തെളിവ് സഹിതം നമുക്ക് പറയാനുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇതൊന്നും എന്റെ പവർ കൊണ്ടല്ല, ഒരിക്കലും നിങ്ങൾ അങ്ങനെ ധരിക്കാൻ പാടില്ല. ഒരിക്കലും ഞാനൊരു ശൈഖേ അല്ല, ഒരിക്കലും ഞാനൊരു മഹാനേ അല്ല, നിങ്ങളെ പോലെ സാധാരണക്കാരനാണ്. അങ്ങനെ തെറ്റിദ്ധരിച്ചവരുണ്ടെങ്കിൽ ആ തെറ്റിദ്ധാരണ തിരുത്താൻ വേണ്ടി സ്നേഹത്തോടെ മാത്രം പറയുകയാണ്. ആരോടും ഉറപ്പില്ല, ആരോടും മനസ്സിൽ വൈരാഗ്യമില്ല. സ്നേഹത്തോടെ പറഞ്ഞവരോട്, കുറ്റം പറഞ്ഞവരോട്, ആരോപണങ്ങൾ പറഞ്ഞവരോട് എല്ലാവരോടും സ്നേഹം മാത്രമേ ഉള്ളൂ, എല്ലാവരോടും ഇഷ്ടം മാത്രമേ ഉള്ളൂ, എല്ലാവരോടും ബഹുമാനം മാത്രമേ ഉള്ളൂ. നിങ്ങളാരെയും കുറ്റം പറയാൻ ഞാൻ വളർന്നിട്ടില്ല. എന്നെ കുറ്റം പറഞ്ഞവരെ തിരിച്ചു പറയാൻ മാത്രം ഞാൻ വളർന്നിട്ടില്ല. എന്നെ ചീത്ത പറഞ്ഞവരെ തിരിച്ചു പറയാൻ മാത്രം ഞാൻ വളർന്നിട്ടില്ല. അല്ലാഹുവേ, ഈ ജനസാഗരങ്ങളുടെ ആമീനിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാ ഞങ്ങളെ ദുആകരക്കിന് ഇജാബത്ത് നൽകണേ റഹ്മാനെ. എത്ര ആളുകൾക്ക് അല്ലാഹു ഇജാബത്ത് കൊടുത്തില്ലേ? ആ ഒരു ഇഖ്ലാസോടെ നിങ്ങളെ മജ്ലിസിൽ നിങ്ങൾ വെള്ളം വെക്കുക, ആ ഒരു നിയത്തോടെ നിങ്ങളെ മജ്ലിസിൽ വെച്ച വെള്ളത്തിൽ നിങ്ങൾ മന്ത്രിക്കുക. അല്ലാഹു മടവൂർ ശൈഖുനാന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു നമുക്ക് ഇജാബത്ത് തരട്ടെ, അല്ലാഹു നമുക്ക് ഇജാബത്ത് തരട്ടെ, അല്ലാഹു നമുക്ക് ഇജാബത്ത് തരട്ടെ. മടവൂർ ശൈഖുനാന്റെ കാവൽ അല്ലാഹു നമുക്ക് തരട്ടെ, അവിടുത്തെ പൊരുത്തം അല്ലാഹു നമുക്ക് നൽകട്ടെ. നമ്മുടെ മഹാരഥന്മാരായ ഉസ്താദുമാരെ പൊരുത്തം അല്ലാഹു നമുക്ക് നൽകട്ടെ. നമ്മുടെ ഉമ്മയുടെ ബറക്കത്ത് കൊണ്ട്, നമ്മുടെ ബാപ്പയുടെ ബറക്കത്ത് കൊണ്ട്, നമ്മുടെ മാതാപിതാക്കളുടെ ബറക്കത്ത് കൊണ്ട് അറിവിന്ദിനാവിന്റെ മജ്ലിസിനെ നീ കബൂലാക്കണേ റഹ്മാനെ. അല്ലാഹു സ്വീകരിക്കട്ടെ. അപ്പോ സന്തോഷവാർത്ത വന്നപ്പോ വായിച്ചതാണ്. അപ്പൊ ഈ അതതട പൂർത്തിയാക്കാം. ഇസ്തിഗ്ഫാർ ചൊല്ലല്ലേ, ഈ അതതട പൂർത്തിയാക്കേണ്ടി യാസീൻ ഒന്ന് എല്ലാവരും ചൊല്ലികളിൽ മക്കളെ കിട്ടും, അല്ലാഹു തരും. മക്കൾ ഉണ്ടാകൂല എന്ന് പറഞ്ഞ എത്ര ആളുകൾക്ക് മക്കളെ കൊടുത്തു? മക്കൾ ഉണ്ടാകൂല എന്ന ഡോക്ടർമാർ വിധി എഴുതിയ ആളുകൾക്ക് നിങ്ങൾ ആമീന്റെ വർക്കത്ത് കൊണ്ട്, നിങ്ങൾ ആമീന്റെ ഒരൊറ്റ വർക്കത്ത് കൊണ്ട്, മഹാന്മാരായ ഉസ്താദുമാരുടെ ആമീന്റെ വർക്കത്ത് കൊണ്ട്, മടവൂരി ശൈഖുനാന്റെ വർക്കത്ത് കൊണ്ട് അല്ലാഹു മക്കളെ കൊടുത്തില്ല. എത്ര ചരിത്രങ്ങൾ നമ്മുടെ മുമ്പിൽ പറയാണ്ട്. ഇൻഷാല്ലാ ഈ അതതട പൂർത്തിയാക്കാം നമുക്ക്. ഇൻഷാല്ലാ ഈ അതതട പൂർത്തിയാക്കാം. ഒരു 51 ഇസ്തിഗ്ഫാറും ചൊല്ലിയിട്ട് നമ്മൾ യാസീനോദമോൻ ചൊല്ലി. മക്കളില്ലാത്തവർക്കൊക്കെ മക്കളുണ്ടാവട്ടെ. കടങ്ങളുള്ളവരെ കടങ്ങളൊക്കെ അല്ലാഹു വീട്ടിൽ കൊടുക്കട്ടെ. നിങ്ങൾ നല്ല ഇഖ്ലാസിൽ ചൊല്ലി, നല്ല ക്ഷീണമുള്ളവരുണ്ടെങ്കിൽ, ഉറക്കം വരുന്നവരുണ്ടെങ്കിൽ ഉറങ്ങട്ടോ, യാതൊരു കുഴപ്പമില്ല. നിങ്ങൾക്ക് വേണ്ടി ദുആരിക്കും. നിങ്ങൾ മജ്ലിസിന്റെ അടിയിൽ ക്ഷീണം വന്നിട്ടുണ്ടെങ്കിൽ, ഉറക്കം വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറങ്ങാം. ഒരാളും നിർബന്ധിതരായി മജ്ലിസിൽ ഇരിക്കണം എന്ന് യാതൊരു നിർബന്ധമില്ല. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്ന ഒരു വാക്കാണ്, നിങ്ങൾക്ക് ക്ഷീണം വന്ന ഇൻഷാല്ലാ നിങ്ങൾക്ക് ഉറങ്ങാം, ഒരു കുഴപ്പമില്ല. ക്ഷീണം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറങ്ങാം. പ്രായമുള്ളവരുണ്ടെങ്കിൽ, ക്ഷീണമുള്ളവര്, തളർച്ചയുണ്ടവരെ നിങ്ങൾക്ക് ഉറങ്ങാം. നിങ്ങൾക്കും ദ്വാരിക്കും, എല്ലാവർക്കും ദ്വാരിക്കും. ഇൻഷാല്ലാ ഇസ്തിഗ്ഫാർ കുറച്ചുകൂടി ചൊല്ലിയിട്ട് നമ്മൾ ദ്വാരിക്കാം. കുറച്ചുകൂടി ചൊല്ലിയിട്ട് നമ്മൾ ദ്വാരിക്കാം. എല്ലാവരും നല്ല ക്ലാസ്സിൽ ചൊല്ലി. അസ്തഗ്ഫിറുല്ലാഹല്ലദീം, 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 അസ്തഗ്ഫിറുല്ലാഹല്ലദീം.
എല്ലാവരും യാസീനോദി ഇൻഷാല്ലാ ഷാജാ തങ്ങളുടെ പേരിൽ ഇൻഷാല്ലാ നമ്മളൊരു യാസീനോദാൻ പോവാണ് യാസീനോദിയിട്ട് നമ്മൾ ദുആ ചെയ്യാൻ പോവാണ് ഇൻഷാല്ലാ എല്ലാവരും യാസീനോദി വെച്ചിട്ടുണ്ട് ഇൻഷാല്ലാ എങ്കിലൊരു യാസീനോദാ അല്ലേ എല്ലാവരും യാസീനോദി വെച്ചിട്ടുണ്ട് ഇൻഷാല്ലാ സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാൻ കഴിയട്ടോ സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും ഈ യാസീൻ ഓതുമ്പോ ആദ്യമായിട്ട് നമ്മൾ കരുതേണ്ട ഒരു ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹളറത്തിലേക്കാണ് അംബിയാക്കൾ ഔലിയാക്കൾ സ്വാലിഹീങ്ങൾ ബദരീങ്ങൾ ശുഹദാക്കൾ അവരെ ഹളറത്തിലേക്കാണ് കൂട്ടത്തില് നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചു പോയവരുണ്ട് ഒരുപാട് ആളുകൾ അല്ലേ സ്ക്രീനിൽ കാണിച്ചു കൊടുക്കുന്ന കൂട്ടത്തിൽ നമ്മുടെ കുടുംബത്തിൽ നിന്ന് ഒരുപാട് ആളുകൾ മരിച്ചു പോയിട്ടുണ്ട് ഒരുപാട് ആളുകൾ പാവപ്പെട്ട എന്റെ ഉമ്മ കബറിലാണ് നിങ്ങളെ കുടുംബങ്ങളിൽ നിന്ന് മരിച്ചു പോയവര് എന്റെ വലിയമ്മ എന്റെ വലിയുപ്പ എന്റെ വലിയപ്പാനെ ഞാൻ കണ്ടിട്ടില്ല വലിയമ്മാനെ കണ്ട് ഓർമ്മ ഉണ്ട് അള്ളാഹുരൊക്കെ കബറ് സ്വർഗാക്കട്ടെ എന്റെ ഉമ്മന്റെ ആങ്ങള അള്ളാഹ് വിദേശത്താണ് മരിച്ചു കിടക്കുന്നത് അള്ളാഹുരൊക്കെ കബർ സ്വർഗാക്കി കൊടുക്കട്ടെ അപ്പോലൊക്കെ കബറിലേക്ക് വേണ്ടിയിട്ട് നമ്മളൊരു യാസീനോദാണ് അറിവിനിലാവ് കാണുന്ന നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചവര് ഇപ്പൊ നോക്കിയാൽ നിങ്ങളെ ഉമ്മ നിങ്ങളെ ഉപ്പ നിങ്ങളെ ഉപ്പാപ്പ ഉമ്മാമ്മമാര് അവരെന്ന് നമ്മൾ ചിലപ്പോ കണ്ടിട്ടുണ്ടാവില്ല അങ്ങനെ നമ്മുടെ മഹല്ലുകളിൽ മരിച്ചു കിടക്കുന്നവരുണ്ട് അവരൊക്കെ ഹളറത്തിലേക്ക് വേണ്ടിയിട്ട് ഇൻഷാല്ലാ ഒരു യാസീനോദിയിട്ട് നമ്മൾ ദുആരിക്കാണ് അറിവിനിലാവിന്റെ കുടുംബങ്ങളിൽ നിന്ന് മരിച്ചുപോയ എല്ലാവരെ കബറിലേക്കും അള്ളാഹുവെ യാസീനി എത്തി പ്രത്യേകിച്ച് മടവൂർ ഷെയ്ഖുനാന്റെ ഹളറത്തിലേക്ക് ഹാജാ തങ്ങളെ ഹളറത്തിലേക്ക് ഇൻഷാല്ലാ അൽഹംദുലില്ലാ ഒരുപാട് ആളുകൾ യാസീൻ ഓതിയിട്ടുണ്ട് കേട്ടോ ഇൻഷാല്ലാ ഒരുപാട് ആളുകൾ യാസീൻ ഓതിയിട്ടുണ്ട് അൽഹംദുലില്ലാ ഒരുപാട് ആളുകൾ കമന്റിൽ അറിയിക്കുന്നുണ്ട് യാസീൻ ഓതിയിട്ടുണ്ട് ഉസ്താദെ അൽഹംദുലില്ലാ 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 വളരെ സന്തോഷം അൽഹംദുലില്ലാ അൽഹംദുലില്ലാ വളരെ സന്തോഷം അൽഹംദുലില്ലാ നിങ്ങൾ ഓതിയല്ലോ അൽഹംദുലില്ലാ അള്ളാഹു നിങ്ങൾക്കൊക്കെ വലിയ ബറക്കത്ത് തരട്ടെ വലിയ ബറക്കത്ത് അല്ലാഹു തരട്ടെ വലിയ ബറക്കത്ത് അല്ലാഹു തരട്ടെ വലിയ ബറക്കത്ത് അല്ലാഹു തരട്ടെ ഒരുപാട് ആളുകൾ ഓതിയിട്ടുണ്ട് അൽഹംദുലില്ലാ ഞാൻ മൂന്ന് യാസീൻ ഓതിയിട്ടുണ്ട് അള്ളാഹു കബൂലാക്കട്ടെ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ സന്തോഷം നൽകട്ടെ നിഴമത്ത് നൽകട്ടെ അപ്പൊ നമ്മൾ ഒരൊറ്റ യാസീനു കൂടി ഓതുകയാണ് ഒരുപാട് ആളുകൾ ഓതിയത് അറിയിച്ചിട്ടുണ്ട് അൽഹംദുലില്ലാ അപ്പൊ സ്ക്രീനിൽ നിങ്ങൾക്ക് യാസീൻ കാണാൻ കഴിയും സ്ക്രീനിൽ ഇൻഷാല്ലാ നിങ്ങൾക്ക് യാസീൻ കാണും ഇൻഷാല്ലാ പറ്റുന്നവർ ഓതട്ടോ പറ്റാത്ത ഉമ്മമാരൊന്നും ഓതണ്ട പറ്റുന്നവർ ഓതുക ഇൻഷാല്ലാ അല്ലാഹു കബൂലാക്കട്ടെ ഇൻഷാല്ലാ الفاتحة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين بسم الله الرحمن الرحيم بسم الله الرحمن الرحيم ياسين والقرآن الحكيم إنك لمن المرسلين
അലാ സിറാത്തിൽ മുസ്തഖീം തൻസീറൽ അസീസിർ റഹീം ലതൻദറ ഖൗമൻ മാ അൻദറ ആബാഉ ഫഹും ഗാഫിലൂൻ ലഖദ ഹഖൽ ഖൗലു അലാ അക്തറിഹിം ഫഹും ലാ യുമിനൂൻ ഇന്നാ ജഅൽനാ ഫീ അനാകിഹിം മഗ്ലാലൻ ഫയൈനൽ അദ്ഖാനി ഫഹും മുഖ്മഹൂൻ വജഅൽനാ മിൻ ബൈനി ഐദിഹിം സദ്ദൻ വമിൻ ഖൽഫിഹിം സദ്ദ ഫഖ്ശൈനാഹും ഫഹും ലാ യുബ്സിറൂൻ വസമാഉൻ അലൈഹിം മഅദതുഹും അംലം തുദറും ലാ യുമിനൂൻ ഇന്നമാ തുദറു മനത്തബഅ ദിക്റ മഖശിയ റഹ്മാൻ ബിൽ ഗൈബി ഫബശ്റുഹു ബിമഗ്ഫിറതി വഅജ്രിൽ കരീം ഇന്നാ നഹ്നു നുഹിൽ മൗത വനക്തുബു മാ ഖദ്ദമു വആസാറഹു വകുല്ല ശൈഇൻ മഹ്സൈനാഹു ഫീ ഇമാമിൻ മുബീൻ വദ്രിബ് ലഹും മസലൽ അസ്ഹാബൽ ഖറിയത്തി ജാഅൽ മുസലൂൻ ഇദ് അർസൽനാ ഇലൈഹിം മസ്നൈനി ഫഖദ്ദമൂഹുമാ ഫഅസ്സസ്നാ ബിസാനിത്തിൻ ഫഖാലൂ ഇന്നാ ഇലൈകും മുർസലൂൻ ഖാലൂ മാ അൻതും ഇല്ലാ ബശറും മിസ്ലുനാ വമാ അൻസല റഹ്മാൻ മിൻ ശൈഇൻ മിൻ അൻതും ഇല്ലാ തക്തിബൂൻ ഖാലൂ റബ്ബുനാ യഅലമു ഇന്നാ ഇലൈകും ലമുർസലൂൻ വമാ അലൈനാ إلا البلاغ المبين قالوا إنا تطيرنا بكل إن لم تندعوا لنرجمنكم وليمسنكم منا عذاب أليم قالوا طائركم معكم وإن ذكرتم بل أنتم قوم مسرفون وجاء من أقصى المدينة رجل يسعى قال يا قوم اتبعوا المرسلين اتبعوا من لا يسألكم أجرا وهم مهتدون وما لي لا أعبد الذي فطرني وإليه ترجعون أتخذ من دونه آلهة إن يردن الرحمن بضر لا تغني عني شفاعتهم شيئا ولا ينقذون إني إذا لفي ضلال مبين إني آمنت بربكم فاسمعون قيل ادخل الجنة قال يا ليت قومي يعلمون بما غفر لي ربي وجعلني من المكرمين وما أنزلنا على قومه من بعده من جند من السماء وما كنا منزلين كانت إلا سوية واحدة فإذا هم خامدون يا حسرة على العباد ما يتيهم من رسول من لا كانوا به يستهزئون ألم يروا كم أهلكنا قبلهم من القرون أنهم إليهم لا يرجعون وإن كل لما جميع الذين محضرون وآية لهم الأرض الميتة أحييناها وأخرجنا منها حبا فمنه يأكلون وجعلنا فيها جنات من نخيل وعناب وفجرنا فيها من العيون لأكلوا من ثمره وما عملته أيديهم أفلا يشكرون سبحان الذي خلق الأزواج كلها مما تنبت الأرض ومن أنفسهم ومما لا يعلمون وآية لهم الليل نسلخ منه النهار فإذا هم مظلمون والشمس جنين مستقر لها ذلك تقدير العزيز العليم والقمر قدرناه منازل حتى عاد كالعرجون القديم للشمس ينبغي لها أن تدرك القمر ولا الليل سابق النهار وكل في فلك يسبحون وآية لهم أنا حملنا ذريتهم في الفلك المشحون وخلقنا لهم من مثله ما يركبون وإن نشأ نغرقهم فلا صريخ لهم ولا هم ينقذون إلا رحمة منا ومتاع إلى حين وإذا قيل لهم اتقوا ما بين أيديكم وما خلفكم لعلكم ترحمون وما تأتيهم من آية من آيات ربهم إلا كانوا عنها معرضين وإذا قيل لهم أنفقوا مما رزقكم الله قال الذين كفروا للذين آمنوا أنطعم من لم يشاء الله أطعمه إن أنتم إلا في ضلال مبين
ويقولون متى هذا الوعد إن كنتم صادقين لا ينظرون إلا صية واحدة تأخذهم وهم يخصمون فلا يستطيعون توصيتهم ولا إلى أهلهم يرجعون ونفخ في الصور فإذا هم من الأجداث إلى ربهم ينسلون قالوا يا ويلنا من بعثنا من مرقدنا هذا ما وعد الرحمن وصدق المرسلون إن كانت إلا صية واحدة فإذا هم جميع لدينا محضرون فاليوم لا تظلم نفس شيئا ولا تجزون إلا ما كنتم تعملون إن أصحاب الجنة اليوم في شغل فاكهون هو أزواجهم في ظلال على الأرائك متكئون لهم فيها فاكهة ولهم ما يدعون سلاما قولا من رب رحيم وامتاز اليوم أيها المجرمون ألم أعد إليكم يا بني آدم ألا تعبدوا الشيطان إنه لكم عدو مبين وأن اعبدوني هذا صراط مستقيم ولقد أضل منكم جميلا كثيرا فلم تكونوا تعقلون هذه جهنم التي كنتم توعدون اصلوها اليوم بما كنتم تكفرون اليوم نختم على أفواههم وتكلمنا أيديهم وتشهد أرجلهم بما كانوا يكسبون ولو نشاء لطمسنا على أعينهم واستبقوا الصراط فأنى يبصرون ولو نشاء لمسخناهم على مكانتهم وما استطاعوا مضيا ولا يرجعون ومن يعمره ننكسه في الخلق فلا يعقلون وما علمناه الشعر وما ينبغي له إن هو إلا ذكر وقرآن مبين لينذر من كان حيا ويحق القول على الكافرين أولم يروا أنا خلقنا لهم مما عملت أيدينا نعاما فهم لها مالكون وذللناها لهم فمنا ركوبهم ومنها يأكلون ولهم فيها منافع ومشارب أفلا يشكرون واتخذوا من دون الله آلهة لعلهم ينصرون لا يستطيعون نصرهم هم لهم جند محضرون فلا يحزنك قولهم إنا نعلم ما يسرون وما يعلنون أولم ير الإنسان أنا خلقناه من نطفة فإذا هو خصيم مبين وضرب لنا مثلا ونسي خلقه قال من يحيي العظام وهي رميم قل يحيي الذي أنشأها أول مرة وهو بكل خلق عليم الذي جعل لكم من الشجر الأخضر نارا فإذا أنتم منه توقدون أوليس الذي خلق السماوات والأرض بقادر على أن يخلق مثلهم بلى وهو الخلاق العليم إنما أمره إذا أراد شيئا من يقول له كن فيكون فسبحان الذي بيده ملكوت كل شيء وإليه ترجعون صدق الله العلي العظيم الله ويني قبول جينا رحمان സ്വീകരിക്കണ എല്ലാ മുഅ്മിനീങ്ങളും കയ്യിൽ ഊതിയിട്ട് കണ്ണു മുഖൊക്കെ തടവി എല്ലാവരും ആ വെള്ളത്തിൽ ഒന്ന് മന്ത്രിച്ചാൽ എന്നിട്ട് എല്ലാവരും ഒന്ന് കുടിച്ചാൽ നല്ല നീയത്ത് വെച്ചിട്ട് മന്ത്രിച്ചാൽ എന്നിട്ട് ഒന്ന് കുടിക്കും നമ്മുടെ രോഗങ്ങളൊക്കെ മാറട്ടെ നമ്മുടെ വിഷമങ്ങളൊക്കെ മാറട്ടെ അല്ലാഹുവേ അല്ലാഹുവേ നീ കബൂലാക്കറബ്ബേ സ്വീകരിക്കണേ അല്ലാഹ് സ്വീകരിക്കണേ അല്ലാഹ്
സ്വീകരിക്കറബ്ബേ. എല്ലാവരും നമ്മൾ ഓതിയ യാസീനിനെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദറത്തിലേക്ക് ഹദിയ ചെയ്യാം. എല്ലാവരും എല്ലാവരും മനസ്സിൽ കരുതികൊളി, ഞങ്ങൾ ഇപ്പോ ഓതിയ ഇപ്പൊ ലക്ഷക്കണക്കിന് ആളുകൾ ലൈവിലുണ്ട്. അപ്പൊ ലക്ഷക്കണക്കിന് യാസീൻ നമ്മൾ ഓതി, ലക്ഷക്കണക്കിന് യാസീൻ നമ്മൾ ഓതി. ആ യാസീനെ മുഴുവനും നമ്മൾ മനസ്സുകൊണ്ട് കരുതുക. അല്ലാ, ഞാൻ ഓതിയ യാസീനെ മുത്തുനബി അടക്കമുള്ള അമ്പിയാക്കന്മാർ ഹദറത്തിലേക്ക് എത്തിക്കണേ റഹ്മാനെ. അങ്ങനെയാണ് നമ്മൾ മനസ്സിൽ കരുതേണ്ടത്. അല്ലാഹുവേ, സുഹാബത്തിന്റെ ഹദറത്തിലേക്ക് എത്തിക്കണേ അല്ലാ. ഞങ്ങൾ ഇന്ന് ഒരുമിച്ച് കൂടാൻ കാരണം ഹാജാത്തങ്ങളെ ഹദറത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാ. അല്ലാ, ഹാജാത്തങ്ങള് അവിടുത്തെ കുടുംബങ്ങളെ ഹദറത്തിലേക്ക് നീ എത്തിക്കണേ റഹ്മാനെ. നീ എത്തിക്കണേ റഹ്മാനെ. മനസ്സിൽ കരുതി, എല്ലാരും കരുതികൊളി. മടവൂർ ഷെയ്ഖുനാന്റെ ഹദറത്തിലേക്ക് എത്തിക്കണേ റഹ്മാനെ. ഹാജാത്തങ്ങളടക്കമുള്ള മുഴുവൻ നമ്പി മുഴുവൻ ഔലിയാക്കന്മാരെ ഹദറത്തിലേക്കും എത്തിക്കണേ അല്ലാ. അറിവിന്ദിലാവിന്റെ കുടുംബങ്ങൾ ചൊല്ലിയ ഈ പവിത്രമായ മജ്ലിസിൽ റജബ് മാസത്തിൽ ഞങ്ങൾ ഓതിയ സൂറത്തു യാസീൻ അല്ലാഹുവേ മുഴുവൻ മഹാന്മാരുടെ ഹദറത്തിലേക്കും എത്തിക്കണേ റഹ്മാനെ. ഹജാത്തങ്ങള്, അവിടുത്തെ മക്കൾ, അവിടുത്തെ പേരമക്കള്, അവിടുത്തെ മശായിഖമ്മാർ, അല്ലാഹുവേ അവിടുത്തെ ഹദറത്തിലേക്ക് നീ എത്തിക്കണേ തമ്പുരാനെ. മഹാനായ മടവൂർ ഷൈഖുനാ സിയം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സർഹുൽ അസീസ് മഹാന ബാവന്റെ ഹദറത്തിലേക്ക് നീ എത്തിക്കണേ റഹ്മാനെ. അല്ലാഹുവേ എല്ലാവരും മനസ്സിൽ കരുതി, എല്ലാവരും അല്ലാ, ഞങ്ങളെ കുടുംബത്തിൽ നിന്ന് മരിച്ചു പോയവരുണ്ട്. അറിവുന്നില്ല അവന്റെ കുടുംബത്തിൽ നിന്ന് പാവപ്പെട്ട എന്റെ ഉമ്മ കബറില്ല, പലരും മരിച്ചു പോയിട്ടുണ്ട് റഹ്മാനെ. അവരൊക്കെ ഹദറത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാ. അല്ലാ എത്തിക്കണേ റഹ്മാനെ. ഞങ്ങളെ കുടുംബങ്ങളിൽ നിന്ന് മരിച്ചു പോയവരെ, അറിവുന്നില്ല അവന്റെ കുടുംബങ്ങളിൽ നിന്ന് മരിച്ചു പോയവരെ, അല്ലാഹുവേ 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 അല്ലാഹുവേ, അറിവുന്നിലാവ് നടക്കുന്ന മഹല്ലിൽ നിന്ന് മരിച്ചു പോയവരെ, അറിവിന്ദിലാവ് നടക്കുന്ന അറിവിന്ദിലാവ് കേൾക്കുന്നവരുടെ മഹല്ലുകളിൽ നിന്ന് മരിച്ചുപോയവരെ, അവരെ കുടുംബങ്ങളിൽ നിന്ന് മരിച്ചുപോയവരെ, പ്രവാസ ലോകത്ത് മരിച്ചു കിടക്കുന്ന ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവരെ, അല്ലാ അവരൊക്കെ കബറിലേക്ക് നിന്റെ തവാബിനെ എത്തിക്കണേ അല്ലാ. തവാബിനെ എത്തിക്കണേ അല്ലാ. തവാബിനെ എത്തിക്കണേ അല്ലാ. നാളെ ഇൻഷാ നമ്മുടെ സ്വലാത്ത് മജ്ലിസ് ഇൻഷാ നാളെയാണ് നമ്മുടെ സ്വലാത്ത് മജ്ലിസ് എന്ന് മറക്കരുത്. ഇൻഷാ എല്ലാ മുഅ്മിനീങ്ങളും ഇൻഷാ നാളെ, നമ്മൾ സാധാരണ 8 മണിക്കാണ് തുടങ്ങുന്നത്. നമ്മൾ നാളെ ഇൻഷാ 9 മണിക്ക് ഇൻഷാ നാളത്തെ പ്രോഗ്രാം ആരംഭിക്കുമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം നമ്മുടെ പ്രോഗ്രാം ഇവിടെ നടക്കുന്ന ഇവിടത്തെ നാട്ടിൽ ഇൻഷാ പ്രോഗ്രാം ഉള്ളത് കൊണ്ട്, ഇവിടെ സ്വലാത്ത് ഉള്ളത് കൊണ്ട് ഇൻഷാ നാളത്തെ നമ്മുടെ പ്രോഗ്രാം 9 മണിക്കാണ് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. പോസ്റ്ററിൽ 8 മണിയാണ്, 9 മണിക്കാണ് എന്ന് പ്രത്യേകം പ്രിയപ്പെട്ടവരെ ഓർമ്മപ്പെടുത്തുകയാണ് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തി. ഇൻഷാ അള്ളാഹു നമ്മുടെ പരിശുദ്ധമായ മജ്ലിസ് നമ്മളിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. ചെറിയൊരു ദുആ ഒരുപാട് ആളുകളെ ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. ഒരുപാട് കുടുംബങ്ങളെ ദുആക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. അല്ലാഹു എല്ലാവർക്കും അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. എല്ലാവർക്കും അല്ലാഹു റഹ്മത്ത് ചെയ്യട്ടെ. എല്ലാവർക്കും അല്ലാഹു ഖൈർ നൽകട്ടെ. അജ്മീർ ഹാജാത്തങ്ങളുടെ പൊരുത്തം അല്ലാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാല്ലാ യാസീൻ ഓതിയ ധാരാളം കുടുംബങ്ങളുണ്ട്. നമ്മുടെ പ്രോഗ്രാമിൽ ലൈവായി കേട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് ഉമ്മമാര്, ബാപ്പമാര്, ചെറുപ്പക്കാര്, ചെറുപ്പക്കാരികളെ, പ്രവാസ ലോകത്തിൽ നിന്ന് മറ്റൊക്കെ പ്രോഗ്രാം വീക്ഷിക്കുന്നവരെ, അല്ലാഹുവേ എല്ലാവർക്കും നീ ഞങ്ങളുടെ മജ്ലിസിന്റെ തവാബി നീ നൽകണേ റഹ്മാൻ. അൽഹംദുലില്ലാ. ചെറിയൊരു ദുആ. الحمد لله رب العالمين حمدا يوافي نعمه ويكافي مزيدا اللهم صل وسلم. പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നത് നാളെ ചികിത്സ ലീവാണ്. നാളെ ചികിത്സ ലീവാണ്. ഇനി മുതൽ വ്യാഴം, വെള്ളി, ശനി ചികിത്സ ലീവായിരിക്കുമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഞായറാഴ്ച ഉണ്ടാവും ഇൻഷാല്ലാ. വ്യാഴം, വെള്ളി, ശനി ചികിത്സ ലീവാണെന്ന് പ്രത്യേകം അറിവില്ലാവിന്റെ കുടുംബങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്നിവിടെ ചികിത്സക്ക് വന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. ആംബുലൻസിലും വാഹനത്തിലും സുഖമില്ലാതെ വന്ന എത്രയോ ആളുകള് അല്ലാ ഇന്നൊരു പ്രിയപ്പെട്ടവരെ കൊണ്ടുവന്നിരുന്നു. തീരെ സുഖമില്ല, തളർന്നു കിടക്കുക.
എടുക്കാം ആംബുലൻസിലെ പാവപ്പെട്ട പ്രിയപ്പെട്ട ചെറുപ്പക്കാരന. അള്ളാഹുവേ നീ അവർക്ക് ശിഫ നൽകണേ റഹ്മാനെ, ശിഫ നൽകണേ റഹ്മാനെ, ശിഫ നൽകണേ റഹ്മാനെ, ശിഫ നൽകണേ റഹ്മാൻ. ഒരുപാട് കുടുംബങ്ങള് വന്ന് വിഷമം പറഞ്ഞ് സങ്കടങ്ങൾ പറഞ്ഞ് അള്ളാഹ് രാവിലെ ആകുമ്പോഴേക്ക് സുബഹിയുടെ മുന്നേ ഇവിടെ എത്തി ഒരുപാട് വിഷമങ്ങൾ പറയാൻ വേണ്ടി കാത്തിരുന്ന ഒരുപാട് ഉമ്മമാര് ബാപ്പമാര് റബ്ബേ അവരനെ കൈവെടിയല്ല അല്ലാഹ്. മുസ്ലിമീങ്ങളും അമുസ്ലിമീങ്ങളും മടവൂർ ശൈഖുനാന്റെ ബർക്കത്തുകൊണ്ട് അവർക്കെല്ലാം നീ റാഹത്ത് നൽകണേ റഹ്മാനെ, സമാധാനം നൽകണേ റഹ്മാനെ. പ്രത്യേകം ഓർമ്മപ്പെടുത്താണ് വ്യാഴം വെള്ളി ശനി ചികിത്സ ലീവാണെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹുവേ ഞങ്ങൾ മജ്ലിസ് ഇജാബത്ത് നൽകണേ റഹ്മാനെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീന ഹംദൻ യുവാഫി നഅമഹു വയുകാഫിയു മസീദാ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദനാ വമൗലാനാ മുഹമ്മദ്. വസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് യാ സയ്യിദനാ യാ ഹബീബല്ലാഹ് യാ വലിയ അല്ലാ. റബ്ബേ ഞങ്ങളെ മജ്ലിസിനെ കബൂൽ ചെയ്യണേ റഹ്മാനെ, സ്വീകരിക്കണേ റഹ്മാനെ. ഇജാബത്ത് തന്ന് ഞങ്ങൾ അനുഗ്രഹിക്കണം അല്ലാ. ജനലക്ഷങ്ങൾ മജ്ലിസിൽ പങ്കെടുത്ത ആമീൻ പറയുകയാണ്. റബ്ബേനെ കബൂൽ ചെയ്യണേ റഹ്മാനെ അല്ലാ. ഹജാത്തങ്ങളെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ മജ്ലിസ് കബൂലാക്ക് അല്ലാ. ചെയ്തു പോയ തെറ്റുകുറ്റങ്ങളെല്ലാം ഞങ്ങൾക്ക് പൊറുക്കണേ അല്ലാ. ഞങ്ങളെ കൽബ് നന്നാക്കണേ റഹ്മാനെ, ഞങ്ങളെ കൽബ് നന്നാക്കണേ റഹ്മാനെ, ഞങ്ങളെ ഹൃദയമൊന്ന് നന്നാക്കി തരണേ അല്ലാ. കിബ്ര നൽകല്ലേ റബ്ബേ, അഹങ്കാരം നൽകല്ലേ റബ്ബേ, ഒജുബ നൽകല്ലേ അല്ലാ, റിയാഖ് നൽകല്ലേ റഹ്മാനെ. അല്ലാഹുവേ ഞങ്ങളെ ഹൃദയം നീ നന്നാക്കി തരണേ റഹ്മാനെ, നീ നന്നാക്കി തരണേ റഹ്മാനെ. അല്ലാ ഒരുപാട് വിഷമങ്ങൾ ഞങ്ങളെ മനസ്സിലുണ്ട്, എല്ലാം നീ മാറ്റിത്തരണേ അല്ലാ. സങ്കടങ്ങൾ മുഴുവനും നീ മാറ്റിത്തരണേ റഹ്മാനെ, ദുഃഖങ്ങളെ മുഴുവനും നീ മാറ്റിത്തരണേ റഹ്മാനെ, മനസ്സിലുള്ള മുറാദുകൾ മുഴുവനും നീ ഹാസിലാക്കണേ അല്ലാ. മനസ്സിലെ മുറാദുകൾ മുഴുവനും നീ ഹാസിലാക്കണേ അല്ലാ. ഈ പ്രോഗ്രാം കാണുന്ന ജനസാഗരങ്ങൾ റബ്ബേ അവരെ വിഷമങ്ങളൊക്കെ മാറ്റണേ അല്ലാ, അവരെ സങ്കടങ്ങളൊക്കെ മാറ്റി റബ്ബേ, അവരെ ദുഃഖങ്ങളെല്ലാം മാറ്റണേ റഹ്മാനെ. അല്ലാഹുവേ ഞങ്ങളെ ദുനിയാവും ആഖിറവും നീ വിജയിപ്പിക്കണേ അല്ലാ. ഇഖ്ലാസ് നൽകണേ റഹ്മാനെ, നന്മയുടെ തുലാസിന്റെ കനം തൂക്കണം അല്ലാ. അല്ലാഹുവേ ഞങ്ങളെ രോഗങ്ങളെല്ലാം നീ മാറ്റിത്തരണേ അല്ലാ, ഞങ്ങളെ രോഗങ്ങളെല്ലാം മാറ്റിത്തരണേ അല്ലാ, ഞങ്ങളെ രോഗങ്ങളെല്ലാം മാറ്റണം അല്ലാ, ഞങ്ങളെ രോഗങ്ങളെല്ലാം മാറ്റണേ അല്ലാ. അസുഖങ്ങളെല്ലാം സുഖപ്പെടുത്തണേ റഹ്മാനെ, അസുഖങ്ങളെല്ലാം സുഖപ്പെടുത്തണേ റഹ്മാനെ. ക്യാൻസർ ഉള്ളവരുണ്ട്, ശരീരത്തിന്റെ പല ഭാഗത്തും ക്യാൻസർ വന്നവരുണ്ട്, എല്ലാ നീ സുഖപ്പെടുത്തണേ റഹ്മാനെ. ബ്രെയിൻ ട്യൂമർ ബാധിച്ചവരുണ്ട്, സുഖപ്പെടുത്തണം അല്ലാ. കിഡ്നി തകരാറിലായവരുണ്ട്, സുഖപ്പെടുത്തണേ റഹ്മാനെ. ഹാർട്ടിന് പ്രശ്നം വന്നവരുണ്ട്, സുഖപ്പെടുത്തണേ റഹ്മാനെ. അല്ലാ ലിവറിന് പ്രശ്നം വന്നവരെ, മജ്ജ മാറ്റിവെക്കാൻ പറഞ്ഞവരെ, അല്ലാഹുവേ ബോധമില്ലാതെ തളർന്ന് കിടക്കുന്നവരെ, അല്ലാഹുവേ നീ അവർക്കെല്ലാം കാമിലായ ശിഫ നൽകണേ റഹ്മാനെ. ശരീരത്തിലുള്ള വേദനകളെല്ലാം മാറ്റണേ റഹ്മാനെ. തലവേദനയണക്കും, ഊരവേദനയണക്കും, കൈകാലമുട്ട് വേദനയണക്കും, പിരടി വേദനിക്കുന്നവരുണ്ട്, തൊണ്ട വേദനിക്കുന്നവരുണ്ട്, പല്ല് വേദനിക്കുന്നവരുണ്ട്, വയറു വേദനിക്കുന്നവരുണ്ട്, നെഞ്ച് വേദനിക്കുന്നവരുണ്ട്, പുറം വേദനിക്കുന്നവരുണ്ട്, കൈ ഉയർത്താൻ കഴിയാതെ ഷോൾഡർ വേദനിക്കുന്നവരുണ്ട്, കയ്യിന് കാലിനും മസിൽ കയറിയിട്ട് വേദന സഹിക്കാൻ കഴിയാത്തവര്, പൂര വേദനിക്കുന്നവര്, മൂത്രക്കല്ലിന്റെ വേദനയുള്ളവര്, അല്ലാ കൈകാലുകൾക്കെല്ലാം അസുഖങ്ങൾ വന്നവരുണ്ട്, സുഖപ്പെടുത്തി തരണേ റഹ്മാനെ. വേദനകളെ മുഴുവനും മാറ്റണം അല്ലാ. ഓപ്പറേഷൻ കഴിഞ്ഞ് തളർന്നു കിടക്കുന്നവരുണ്ട്, ശരീരഭാഗങ്ങൾ അറിയാതെ തൊട്ടാലറിയാതെ കഴിയുന്നവരുണ്ട്. എന്റെ കൂട്ടുകാരൻ അൻവർ സഖാഫി പ്രത്യേകം ദ്വാരക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. അല്ലാ അവർക്കെല്ലാം നീ ശിഫ നൽകണേ റഹ്മാനെ, ശിഫ നൽകണേ റഹ്മാനെ, കമ്മില്ലായ ശിഫ നൽകണമല്ലാ.
അല്ലാഹുവേ പ്രഷറും കൊളസ്ട്രോളും ഷുഗറൊക്കെ നോർമലാക്ക് അല്ലാ, തൈറോയ്ഡ് മാറ്റ് അല്ലാ, വെരിക്കോസ് മാറ്റ് അല്ലാ, അമവാദം സുഖപ്പെടുത്ത് അല്ലാ, സോറിയാസിസ് സുഖപ്പെടുത്ത് അല്ലാ, ചൊറി വട്ടച്ചൊറി സുഖപ്പെടുത്ത് അല്ലാ, ശരീരത്തിലുള്ള പാടുകൾ മുഴുവനെ മാറ്റുക അല്ലാ, മുഖക്കുരു മാറ്റ് റബ്ബേ, ഉരുക്കളൊക്കെ മാറ്റണേ റഹ്മാനെ, എല്ല് ഉയർന്നു വന്നത് ശരീരത്തിന്റെ പല ഭാഗത്തും വളർച്ചക്ക് വ്യത്യാസം വന്നത് എല്ലാം നീ മാറ്റിത്തരണേ റഹ്മാനെ, മാറ്റിത്തരണമല്ല കണ്ണിന്റെ കാഴ്ച തിരിച്ചു നൽകണേ റഹ്മാനെ, കാഴ്ച നഷ്ടപ്പെടുത്തല്ലേ അല്ല, തിമിരം ബാധിച്ചവർക്ക് ഓപ്പറേഷൻ ഇല്ലാതെ സുഖം കൊടുക്കുകേ, കേൾവി നൽകണേ റഹ്മാനെ, കേൾവി ശക്തി നൽകണേ റഹ്മാനെ, ചെവിക്ക് പ്രശ്നം വന്നവരുണ്ട് സുഖപ്പെടുത്തണേ റഹ്മാനെ, സംസാരിക്കാൻ കഴിയാത്തവരെ സംസാരിപ്പിക്കുക അല്ലാ, അല്ലാ നടക്കാൻ കഴിയാത്തവരെ നടത്തറപ്പേ, കിടക്കാൻ കഴിയാത്തവരെ അല്ലാഹുവേ, ഇരിക്കാൻ കഴിയാത്തവരെ വിഷമങ്ങൾ ഉള്ളവരുണ്ട് മാറ്റി കൊടുക്കണേ റഹ്മാനെ, കയ്യിന്റെ കാളിന്റെ വിള്ളിച്ച ജമീർ ഹാജിയുടെ ബറക്കത്ത് കൊണ്ട് മാറ്റി റബ്ബേ, തലയിൽ നിന്ന് മുടി കൊഴിഞ്ഞു പോകുന്നത് ശരീരത്തിൽ നിന്ന് രക്തം വറ്റുന്നത് അല്ലാഹുവേ, എന്തെല്ലാം അസുഖങ്ങൾ ഞങ്ങളുടെ ശരീരത്തിലുണ്ടോ അല്ലാഹുവേ, ഓക്സിജൻ വെച്ച് കഴിയുന്നവരുണ്ട്, ശരീരത്തിന് ക്ഷീണവും തളർച്ചയും വന്നവരുണ്ട്, എല്ലാ മജിമീർ ഹജാ തങ്ങളെ ബർക്കത്ത് കൊണ്ട് ശിവയാക്കി തരണേ അല്ലാ, മാറാത്ത രോഗങ്ങളെ മജിലിസിൽ വെച്ച് ഞങ്ങൾ മന്ത്രിച്ച വെള്ളത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഹദ്ദാദ് ചൊല്ലി ഞങ്ങളെ മന്ത്രിച്ച വെള്ളോ, ഈ മുഅ്മിനീങ്ങൾ അവര് മന്ത്രിച്ച വെള്ളം അതിലൂടെ ശിവ നൽകണേ അല്ലാ, ശിവ നൽകണേ മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കുക അല്ലാ, മടവൂർ ശൈഖുനാന്റെ ഹക്ക് കൊണ്ട് മക്കളെ കൊടുക്കുക അല്ലാ, ഹാജാത്തങ്ങളെ ബറക്കത്ത് കൊണ്ട് മക്കളെ കൊടുക്കണമല്ലാ, മക്കളില്ല എന്ന് പറഞ്ഞത് ആർക്കാനേൽപ്പിച്ചവര് അതേ ഭാരഗർഭിണിയാണ് കേട്ടോ എന്ന സന്തോഷം കേൾക്കാൻ ഈ തൗഫീഖ് നൽകണേ റഹ്മാനെ, ആർക്ക് തടസ്സങ്ങൾ ഉണ്ടെങ്കിൽ മാറ്റണേ റഹ്മാനെ, അല്ലാഹുവേ നീ തന്ന മക്കളെ സ്വാലിഹീങ്ങളാക്ക് അല്ലാ, നല്ല മക്കളാക്ക് റബ്ബേ, ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണേ റഹ്മാനെ, അവരെ വിഷമങ്ങളെല്ലാം മാറ്റണേ റഹ്മാനെ, അവരെ സങ്കടങ്ങളെല്ലാം മാറ്റണേ റഹ്മാനെ, അവരെ ദുഃഖങ്ങളെല്ലാം മാറ്റണമല്ലാ, അവരെ ദുഃഖങ്ങളെല്ലാം മാറ്റണമല്ലാ, അവരെ ദുഃഖങ്ങളെല്ലാം മാറ്റണമല്ലാ, അല്ലാഹുവേ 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 അല്ലാഹുവേ, യാ റബ്ബ് യാ അല്ലാ യാ റഹ്മാനു യാ അല്ലാ, യാ ദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാ, കല്യാണം ശരിയാവാത്തവരെ കല്യാണം നീ ശരിയാക്കി തരണേ റഹ്മാനെ, തടസ്സങ്ങളെല്ലാം മാറ്റണേ അല്ലാ, തടസ്സങ്ങളെല്ലാം മാറ്റണേ റഹ്മാനെ, തടസ്സങ്ങളെല്ലാം നീ മാറ്റിത്തരണേ റഹ്മാനെ, ദുഃഖങ്ങളെല്ലാം നീ മാറ്റിത്തരണേ റഹ്മാനെ, വിഷമങ്ങളെല്ലാം നീ മാറ്റിത്തരണേ റഹ്മാനെ, വീടില്ലാത്തോർക്ക് വീട് നൽകണേ അല്ലാ, വീട്ടിലേക്ക് വഴി നൽകണേ അല്ലാ, കിണറ്റിലും കുഴൽ കിണറിലും വെള്ളം നൽകണേ അല്ലാ, ഹൈറായ ജോലി നൽകണേ റഹ്മാനെ, പറക്കത്തുള്ള ജോലി നൽകണേ റഹ്മാനെ, കടങ്ങളൊക്കെ വീട്ടണമല്ലാ, കടങ്ങളെ വീട്ടാനുള്ള വഴികളെ നീ തുറന്നു തരണേ റഹ്മാനെ, അല്ലാഹുവേ ഞങ്ങളെ മക്കളെ അസുഖങ്ങളെ മാറ്റുക അല്ലാ, അസ്മാരം സുഖപ്പെടുത്തുക അല്ലാ, ശ്വാസമുട്ടൽ അലർജി സുഖപ്പെടുത്തുക അല്ലാ, അല്ലാഹുവേ കാശിങ്ങോട്ട് കിട്ടാനുണ്ട് എല്ലാ ഞങ്ങളിലേക്ക് എത്തിക്കണേ റഹ്മാനെ, കൊടുക്കാനുള്ളവർക്ക് തരാനുള്ള മനസ്സ് തരണേ അല്ലാ, നഷ്ടങ്ങളെല്ലാം നികത്തി തരണേ അല്ലാ, ബിസിനസ്സിൽ ബറക്കത്ത് തരണേ അല്ലാ, കച്ചവടത്തിൽ ബറക്കത്ത് തരണേ അല്ലാ, വാഹനത്തിൽ ബറക്കത്ത് തരണേ അല്ലാ, ജോലിയിൽ ബറക്കത്ത് നൽകണേ അല്ലാ, പഠനത്തിൽ ബറക്കത്ത് നൽക റബ്ബേ, മക്കളെ എക്സാമുകളിലൊക്കെ നല്ല വിജയം നൽകണേ അല്ലാ, ഞങ്ങളെ മക്കളെ പരീക്ഷയിൽ വിജയിപ്പിക്കറബേ, ഓർമ്മ ശക്തി നൽകണേ റഹ്മാനെ, ഞങ്ങളെ പ്രവാസികൾക്ക് ബറക്കത്ത് തരണമല്ലാ, ബറക്കത്ത് കൊടുക്കണമല്ലാ, റഹ്മത്ത് കൊടുക്കണയല്ലാ, സന്തോഷം കൊടുക്കണയല്ലാ, റാഹത്ത് നൽകണേ റഹ്മാനെ, ഖൈറ് നൽകണേ റഹ്മാനെ, റഹ്മത്ത് നൽകണേ റഹ്മാനെ, നിഅമത്ത് നൽകണേ അല്ലാ, യാ റബ്ബ് യാ അല്ലാ യാ റഹ്മാനു യാ അല്ലാ, യാ ദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാ, അല്ലാഹുവേ
അല്ലാഹുവേ, ജയിലിൽ കിടക്കുന്നവരെ രക്ഷപ്പെടുത്തണേ റഹ്മാനെ, അവർക്ക് മോചനം നൽകണേ റഹ്മാനെ, നിരപരാധികൾക്ക് ജാമ്യം നൽകണേ റഹ്മാനെ. ആരക്കറിവിന്നിലാവിലേക്ക് ദുആ കൊണ്ട് വസീത്ത് ചെയ്തിട്ടുണ്ടോ അവരെല്ലാവരുടെ വിഷമങ്ങളും നീ മാറ്റി കൊടുക്കണേ റഹ്മാനെ. അറിവിന്നിലാവിന്റെ കുടുംബങ്ങൾക്ക് റഹ്മത്ത് കൊടുക്ക, സന്തോഷം കൊടുക്ക. ഇവിടെ വന്ന് സങ്കടങ്ങൾ പറഞ്ഞവരെ സങ്കടങ്ങളെ മാറ്റി അല്ലാ, സംഭാവനകൾ തന്നവരുടെ മുറാദുകൾ ഹാസിലാക്ക് അല്ലാ. അറിവിന്നിലാവിന്റെ പദ്ധതി വിജയിപ്പിക്കാൻ വേണ്ടി അല്ലാഹുവേ, പല നിനക്കും സംഭാവനകളും സ്വർണങ്ങളും സഹായങ്ങളൊക്കെ തന്നവര് അല്ലാഹുവേ, എല്ലാവരിലും നീ ഖൈർ നൽകണേ റഹ്മാനെ, ബറക്കത്ത് നൽകണേ റഹ്മാനെ, റഹ്മത്ത് നൽകണേ റഹ്മാനെ, സന്തോഷം നൽകണേ റഹ്മാനെ. ദുആ വസിയത്ത് ഏൽപ്പിച്ച എല്ലാവരിലും ഖൈർ നൽകു അല്ലാ, റഹ്മത്ത് നൽകു റബ്ബേ. മരണപ്പെട്ടു പോയവരെ ഖബറിനെ സ്വർഗമാക്കണേ അല്ലാ. ഞങ്ങളെ മഹാന്മാരായ ഉസ്താദിമാർ, ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമാ, റഈസുൽ ഉലമാ, ബദറുസ് സദാ തടക്കമുള്ള മഹാരഥന്മാരായ ഉസ്താദിമാർ, എന്റെ ഉസ്താദിമാരായ മുഹമ്മദ് ഹസനി ഉസ്താദ്, പത്തപ്പിരിയോ റഷീദ് ഹസനി ഉസ്താദ് വലിയാടക്കമുള്ള സുന്നത്ത് ജമാഅത്തിന്റെ ഞങ്ങളെ ഉലമാക്കളെ റബ്ബേ, ദീർഘായുസ് നൽകു റബ്ബേ, ആഫിയത്ത് നൽകു റബ്ബേ. ഞങ്ങളെ ഉസ്താദിമാർക്കും മാതാപിതാക്കൾക്കും ഭാര്യ മക്കൾ ഭർത്താവ് മക്കള് കൂട്ടുകുടുംബങ്ങൾ പേരമക്കൾ മരുമക്കൾ എല്ലാവർക്കും നീ റഹ്മത്ത് നൽകു അല്ലാ. ഭർത്താവിന്റെ കുടുംബം, ഭാര്യ കുടുംബം, അറിവിന്ദിലാവിന്റെ കുടുംബം, എല്ലാവരിലും റഹ്മത്ത് നൽകണേ റഹ്മാനെ. ഞങ്ങളെ മജ്ലിസിൽ ഞങ്ങൾ വെള്ളം വെച്ചിട്ടുണ്ട് അല്ലാ, ഞങ്ങൾ ഓതിയിട്ട് ഞങ്ങൾ തന്നെ അതിൽ മന്ത്രിക്കല്ലെ റബ്ബേ, അതിൽ നീ ബറക്കത്ത് നൽകണേ റഹ്മാനെ, ബറക്കത്ത് നൽകണേ അല്ലാ. അമീന ബിറഹ്മത്തി കയാ ഹജാത്തങ്ങളുടെ കാവല് ഞങ്ങൾക്ക് നൽകി അല്ലാ, ഹജാത്തങ്ങളെ പൊരുത്തം നൽകു ഞങ്ങൾക്ക് നൽകി അല്ലാ. റബ്ബനാ തിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിന അദാബന്നാർ, റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം, വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. അമീന ബിറഹ്മ അജ്മീരിൽ വാഴുന്ന മൊയ്നുദ്ദീൻ ഹാജാ തങ്ങളേ, ചൊരിയേണം ഞങ്ങളിൽ മദദീനേ ഹാജാ തങ്ങളേ. അജ്മീരിൽ വാഴുന്ന മൊയ്നുദ്ദീൻ ഹാജാ തങ്ങളേ, ചൊരിയേണം ഞങ്ങളിൽ മദദീനേ ഹാജാ തങ്ങളേ. അറിവിൻ നീലാവിൻ കുടുംബം കൈകൾ നീട്ടുന്നേ, അറിവിൻ നീലാവിൻ കുടുംബം കൈകൾ നീട്ടുന്നേ, ഹജാ മൊയ്നുദ്ദീൻ തങ്ങളിൽ ഞങ്ങൾ തേടുന്നേ, ഹജാ മൊയ്നുദ്ദീൻ തങ്ങളിൽ ഞങ്ങൾ തേടുന്നേ. അജ്മീരിൽ വാഴുന്ന മൊയ്നുദ്ദീൻ ഹാജാ തങ്ങളേ, ചൊരിയേണം ഞങ്ങളിൽ മദദീനേ ഹാജാ തങ്ങളേ. അജ്മീരിൽ വാഴുന്ന മൊയ്നുദ്ദീൻ ഹാജാ തങ്ങളേ, ചൊരിയേണം ഞങ്ങളിൽ
മദദീനേ ഹാജാതങ്ങളെ അറിവിൻ നീലാവിൻ കൂടുംബം കൈകൾ നീട്ടുന്നു ഹാജാമോയിനുദ്ദീൻ ജിസ്തിയോരിൽ തേടുന്നു മൗലായ സാലിവ സല്ലിം ദായിമൻ ആബദ ഹബീബിക ഖൈറുൽ ഖൽഖി കുല്ലിഹിമി യാ റബ്ബി ബിൽ മുസ്തഫ ബല്ല മാ ഖാസിദന യാ റബ്ബി ബിൽ മുസ്തഫ ബല്ല മാ ഖാസിദന വഗ്ഫിർ ലന മാ ലായവാസി അൽകർമി വഗ്ഫിർ ലന മാ ലായവാസി അൽകർമി മൗലായ സല്ലി വ സല്ലിം ദായിമൻ ആബദ അലാ ഹബീബിക ഖൈറുൽ ഖൽഖി കുല്ലിഹിമി അജ്മീരിൽ വാഴും മൊഴിനുദ്ദീൻ ഖാജാ തങ്ങളേ ചൊരിയേണേ ഞങ്ങളിൽ മദദീനേ ഖാജാ തങ്ങളേ അറിവിൻ നീലാവിൻ കൂടുംബം കൈകൾ നീട്ടുന്നേ അറിവിൻ നീലാവിൻ കൂടുംബം കൈകൾ നീട്ടുന്നേ ഹാജാമോയിനുദ്ദീൻ തങ്ങളിൽ ഞങ്ങൾ തേടുന്നേ ഹാജാമോയിനുദ്ദീൻ തങ്ങളിൽ ഞങ്ങൾ തേടുന്നേ ഹാജാമോയിനുദ്ദീൻ തങ്ങളിൽ ഞങ്ങൾ തേടുന്നേ മടവൂരിൽ ശേഹൂന സിയമോരെ കാവലേകള അറിവിൻ നീലാവില എന്നോ നീയേകള മടവൂരിൽ ശേഹൂന സിയമോരെ കാവലേകള അറിവിൻ നീലാവില കാവലോ നീ വെള്ളിയാഴ്ച രാവിലെ ഒരുപാട് മുഅ്മിനീങ്ങൾ സുന്നത്ത് നോമ്പെടുക്കുന്ന പരിശുദ്ധമായ രാവിലെ റജബിലെ സുന്നത്ത് നോമ്പെടുത്തുകൊണ്ട് പരിശുദ്ധമായ പവിത്രമായ അറിവിൻ നിലാവിന്റെ സ്വലാത്ത് മജ്ലിസിൽ ജനലക്ഷങ്ങൾ നാളെ സംബന്ധിക്കുന്ന ജനസാഗരങ്ങൾ ഇസ്തിഗ്ഫാർ ചൊല്ലുന്ന സ്വലാത്ത് ചൊല്ലുന്ന മജ്ലിസിൽ നാളെയും നമ്മളും പങ്കെടുക്കുക. അല്ലാഹുവേ നീ ഞങ്ങളിൽ നിന്ന് കബൂൽ ചെയ്യണേ. റഹ്മാനെ അറിവിൻ നിലാവിനെ ഇഷ്ടം വെക്കുന്ന അറിവിൻ നിലാവിനെ സ്നേഹിക്കുന്ന അറിവിൻ നിലാവിന്റെ ഈ പ്രിയപ്പെട്ട ജനലക്ഷക്കണക്കിന് കുടുംബങ്ങൾ അല്ലാഹുവേ അവർക്കെല്ലാം മടവൂർ ശേഖുനാന്റെ പൊരുത്തം നൽകി മടവൂർ പാപ്പാന്റെ ഇഷ്ടം നൽകി മടവൂർ പാപ്പാന്റെ സ്നേഹം നൽകി അവിടത്തെ കാവലില്ലായി ദുനിയാവും ആഖിറവും ഞങ്ങളെ വിജയിപ്പിക്കണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇൻഷാ അല്ലാഹ് നാളത്തെ
മജ്‌ലിസിൽ വെച്ച് കാണാം. അള്ളാഹു എല്ലാവരിലും റഹ്മത്ത് നൽകട്ടെ, എല്ലാവരിലും അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. ഇന്ന് ദുആ മസ്ജിദ് ഏൽപ്പിച്ച ഒരുപാട് കുടുംബങ്ങളുണ്ട്, ഇന്ന് ഇവിടെ വന്ന് ദ്വാരിക്കാൻ വേണ്ടി ഏൽപ്പിച്ച ഒരുപാട് ആളുകളുണ്ട്. അപ്പോ നാളെ ചികിത്സയില്ല എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി മുതൽ വ്യാഴം വെള്ളി ശനി ദിവസങ്ങളിൽ പകല് ചികിത്സ ഒഴിവായിരിക്കുമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്താണ്. അപ്പൊ ഇന്ന് ദുആ മസ്ജിദ് ഏൽപ്പിച്ച ഒരുപാട് ആളുകളുണ്ട്, ആ ദുആ മസ്ജിദ് മുഴുവനെ നാളത്തെ മജ്‌ലിസിൽ വെച്ച് വായിക്ക. ഇന്നിപ്പോ നല്ല ക്ഷീണുണ്ട്, നല്ല ക്ഷീണം. അപ്പൊ ഇൻഷാല്ലാ നാളത്തെ മജ്‌ലിസിൽ വെച്ച് വായിക്കാം. ഒരു സഹോദരിയുടെ 6 പവൻ സ്വർണം കാണാതായി, മഹറടക്കം അതിൽ ഉണ്ട്, അത് കിട്ടാൻ വേണ്ടി ദ്വാരിക്കണം. അള്ളാഹു ആ നഷ്ടപ്പെട്ടത് ഇൻഷാല്ലാ അള്ളാഹു തിരിച്ചു നൽകട്ടെ. മടൂർ ശൈഖുനാന്റെ പേരിൽ യാസീൻ ഓതിക്കുള്ളി, അത് കിട്ടും. എന്റെ ഉസ്താദിന് വേണ്ടി ദുആ ചെയ്യണം. പാണക്കാടുള്ള എന്റെ കൂട്ടുകാരൻ, അള്ളാഹുവേ നീ റാഹത്ത് നൽകുക, അള്ളാഹ് സമാധാനം നൽകുക, അള്ളാഹ് ഖത്തറിൽ ലത്തീഫിന്റെ കാക്കാക്ക് സുഖല്ല രക്തപാതമാണ്, വളരെ വിഷമത്തിലാണ്. അള്ളാഹുവേ ഈ മാസത്തോളമായി വളരെ വിഷമത്തിലാണ്. അള്ളാഹുവേ നീ ശിഫ നൽകണേ റഹ്മാനെ, ശിഫ നൽകണേ റഹ്മാനെ. ഹമീദിച്ച ദ്വാരിക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ, അള്ളാഹുവേ അവരുടെ വിഷമങ്ങളൊക്കെ മാറ്റുക. അള്ളാഹുവേ അവരുടെ വിഷമങ്ങളൊക്കെ നീ മാറ്റണേ റഹ്മാനെ. പത്തപ്പിരിയത്തിനെന്ന് ബാപ്പു ഉസ്താദ് ദ്വാരിക്കാൻ വേണ്ടി പ്രത്യേകം ഏൽപ്പിച്ചിട്ടുണ്ട്. സിയാദ് പ്രത്യേകം ദ്വാരിക്കണം. സാദി ഉസ്താദ് ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. ഇൻഷാല്ലാ ഫാരിസ്ക ഇന്നലെ കൂടൂരിൽ നിന്ന് വന്ന ഫാത്തിമ സുഹറയ്ക്ക് വേണ്ടി പ്രത്യേകം ദ്വാരിക്കണം. അള്ളാഹു അവർക്ക് ശിഫ നൽകട്ടെ, പരിപൂർണ ശിഫ നൽകട്ടെ, പരിപൂർണ ശിഫ അള്ളാഹു നൽകട്ടെ. റജബ് 12 ഭാര്യയുടെ മാതാവിന്റെ ആണ്ടിന്റെ ദിവസമാണ് എന്ന് അബ്ദുള്ള സഖാഫി ഉണക്കാട് അറിയിച്ചിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഖബർ സ്വർഗമാക്കട്ടെ, നമ്മുടെ മജ്‌ലിസിനെ അവരുടെ ഖബറിലേക്ക് അള്ളാഹു എത്തിച്ചു നൽകട്ടെ. വെള്ളം കിട്ടാൻ വേണ്ടി ദുആ ചെയ്യണം. കിണറ്റിൽ പാറ പൊട്ടിക്കുന്നുണ്ട്, വെള്ളം കിട്ടാൻ വേണ്ടി ദുആരിക്കണം. അള്ളാഹു എല്ലാവർക്കും റാഹത്തും സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ഓർമ്മപ്പെടുത്തി ദുആ ചെയ്യാൻ ഏൽപ്പിച്ച എല്ലാവരിലും അവരിലും ബർക്കത്ത് നൽകട്ടെ. ഇന്ന് ദുആ വസിയത്ത് വന്നതുണ്ട്, വീണ്ടും ഓർമ്മപ്പെടുത്തുന്നു. നാളെ വായിക്ക, ഇന്നിപ്പോ നല്ല ക്ഷീണാണ്, അതുകൊണ്ട് നാളത്തെ മജ്‌ലിസിൽ വെച്ച് വായിക്കാമെന്ന് പ്രത്യേകം എല്ലാവരോടും ഓർമ്മപ്പെടുത്തി. ഇന്ന് ദുആ വസിയത്ത് വായിക്കാത്തതിൽ ആരും വിഷമൊന്നും കരുതരുത്, ഒരാളും വിഷമം കരുതരുത്. നാളത്തെ മജ്‌ലിസിൽ വെച്ച് വായിക്കാമെന്ന് ഓർമ്മപ്പെടുത്തി. ഇൻഷാല്ലാ ഇൻഷാല്ലാ നമുക്ക് ഇന്നത്തെ മജ്‌ലിസ് അവസാനിക്കുകയാണ്. അള്ളാഹു എല്ലാവരിലും വലിയ ഖൈറ്, വലിയ സന്തോഷം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാല്ലാ നാളത്തെ മജ്‌ലിസിൽ വെച്ച് കാണാം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാവരും സ്വലാത്ത് എല്ലി പോയി കിടന്നിറങ്ങിക്കോളി. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരുപാട് പ്രവാസികൾ ഉണ്ട്, അത് വാർക്കാൻ വേണ്ടി ഏൽപ്പിച്ച ഒരുപാട് പ്രവാസികൾ. നാട്ടിലേക്ക് കയറാൻ കഴിയാതെ വിഷമിക്കുന്നവരുണ്ട്, ഇവിടുന്ന് പ്രവാസ ലോകത്തേക്ക് പോവാൻ വേണ്ടി വിഷമിക്കുന്നവരുണ്ട്, അവിടെ പോയി ദുബൈയിൽ കുടുങ്ങിക്കിടക്കുന്നവരുണ്ട്. അള്ളാഹു എല്ലാവരും രക്ഷപ്പെടുത്തട്ടെ, എല്ലാവരും അല്ല രക്ഷപ്പെടുത്തട്ടെ, എല്ലാവരും അള്ളാഹു രക്ഷപ്പെടുത്തട്ടെ, എല്ലാവരും അള്ളാഹു രക്ഷപ്പെടുത്തട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ല ജനമോളെ ജനമോക്ക് വളരെ റാത്താണ്, വളരെ സന്തോഷമാണ്. ഇൻഷാല്ലാ കാണിക്കാനാവട്ടെ, ഒരു ദിവസം നമുക്ക് ലൈവിൽ കാണിക്കാം. ഇൻഷാല്ലാ കാണിക്കാൻ അങ്ങനെ പറയുന്നുണ്ട്. ഇൻഷാല്ലാ ലൈവിൽ ഇൻഷാല്ലാ ഒരു ദിവസം കാണിച്ചു തരണ്ടേ. ഇൻഷാല്ലാ അതിനാവട്ടെ, ഇൻഷാല്ലാ കാണിക്കാക്കൂലോ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം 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 ഖദ് റജൗന നസ്റ വൽ ഫൗ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഇൻഷാഅല്ലാ നാളെ നമ്മുടെ മജ്ലിസിൽ വെച്ച് എല്ലാവരോടും നാളെ കാണാം. എല്ലാവരും ദ്വാരിക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.